ഭക്ത്യുപഹൃതം അശ്നാമി പ്രയതാത്മനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സൗണ്ട് പൊട്ടി പൊട്ടി വരുന്നു മാതാജി. ഹരേ കൃഷ്ണ. ബ്രേക്കാവുണ്ട് വോയിസ് മാതാജി. പത്രം പുഷ്പം ഫലം തോയം പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃതം. പുഷ്പം ഫലം തോയം. ഒന്നുകൂടെ നോക്കട്ടെ പറ്റിയില്ലെങ്കിൽ. പത്രം പുഷ്പം ഫലം തദഹം ഭക്ത്യുപഹൃതം തദഹം ഭക്ത്യുപഹൃതം അശ്നാമി പ്രയതാത്മനഃ. അശ്നാമി പ്രയതാത്മനഃ. ഒന്നുകൂടെ ചൊല്ലാം. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃതം അസ്നാമി. തദഹം ഭക്ത്യുപഹൃതം അസ്നാമി പ്രയതാത്മനഃ. അശ്നാമി പ്രയതാത്മനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. സൗണ്ട് മാതാജിക്ക് ബ്രേക്ക് ബ്രേക്ക് ആയിണ്ടാവും. ഹരേ കൃഷ്ണ. പിന്നെ ഒരു കീർത്തനം ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. വിജയനാണു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ ജന വിമോചന കൃഷ്ണ ജന്മമോചന ഗരുഡ വാഹന കൃഷ്ണ ഗോപികാപതേ നയന മോഹന കൃഷ്ണ നീരജേക്ഷണ സുജന ബാന്ധവ കൃഷ്ണ സുന്ദരാകൃതേ മദന കോമള കൃഷ്ണ മാധവാ ഹരേ വസുമതീപദേ കൃഷ്ണ വാസവാനുജ സുരുചിരാനന കൃഷ്ണ വൈഷ്ണവാകൃതേ മുരഹരി വിഭോ കൃഷ്ണ മുക്തിദായക വിമല പാലക കൃഷ്ണ വല്ലഭീപദേ കമലലോചന കൃഷ്ണ കാമദായക വിമലഗാത്രവാ കൃഷ്ണ ഭക്തവത്സല ചരണപല്ലവം കൃഷ്ണ കരുണകോമളം തവ പദാംബുജം കൃഷ്ണ ശരണമേ ഗണേ പിള്ളതൻ കവി കൃഷ്ണ തള്ളയെന്ന പോൽ ഭക്തദാസനാം കൃഷ്ണ അടിയനെ സദാ കാത്തുകൊള്ളണേ കൃഷ്ണ സർവദാ വിഭോ ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപദേ ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപദേ ജന വിമോചന കൃഷ്ണ ജന്മമോചന ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപദേ ജന വിമോചന കൃഷ്ണ ജന്മമോചന ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപദേ ജന വിമോചന കൃഷ്ണ ജന്മമോചന ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഞാൻ ലീവാവും. ഞങ്ങൾക്ക് സ്റ്റഡി ക്ലാസ് ഉണ്ട് മാതാജി. ഞാനിതൊന്ന് ലീവാവുന്നുണ്ടോ? ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ.
Hare Krishna Prabhuji. 1 second. Okay, Hare Krishna. ഹരേ കൃഷ്ണ പ്രഭുജി. Hare Krishna, Hare Krishna, Mataji, Hare Krishna, Hare Krishna. എല്ലാവരും ഹരേ കൃഷ്ണ. ഞാൻ ജസ്റ്റ് മ്യൂട്ട് ആയി പോയി എൻ്റെ. Hare Krishna Prabhuji. ഹരേ കൃഷ്ണ, ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഇപ്പൊ ക്ലിയർ അല്ലേ മാതാജി? Clear ആണ് Prabhuji. ക്ലിയർ ആണ്. ഹരേ കൃഷ്ണ. ഓം ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓ അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമോ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരവക്തുവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇത് വന്നിട്ടില്ല മാതാജി? സ്ലൈഡ് വന്നിട്ടുണ്ടല്ലോ അല്ലേ? വന്നിട്ടുണ്ട്. ഹരേ Hare കൃഷ്ണ. Krishna Prabhuji. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. Hare അപ്പൊ ഇന്നത്തെ ചാപ്റ്റർ നമ്മള് 9th ചാപ്റ്റർ രാജവിദ്യ രാജഗുഹ്യ യോഗം. അതെന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാല് നമ്മള് ഇപ്പൊ ഹരേ കൃഷ്ണ. ക്ലിയർ ആവണില്ലേ? സൗണ്ട് ഓക്കെ അല്ലേ എന്റെ? Okay ആണ് Prabhuji. ഹരേ കൃഷ്ണ. അപ്പോൾ ഈ ചാപ്റ്ററിൽ പറയുന്നത് വെച്ചാൽ നമുക്കറിയാം ഭഗവത്ഗീത 18 ചാപ്റ്ററുകളുണ്ടെന്നും 18 ചാപ്റ്ററിൽ 6 ചാപ്റ്റർ കർമ്മയോഗവും ബാക്കി 6 ചാപ്റ്റർ ഭക്തിയോഗം പിന്നെ ജ്ഞാനയോഗം. അപ്പൊ ഈ 6 ചാപ്റ്ററിൽ തന്നെ ഇതിൽ വരുന്നതാണ് 6 ചാപ്റ്റർ കഴിഞ്ഞ് നമ്മൾ 6 തൊട്ട് 12 7 തൊട്ട് 12 വരെയുള്ള ചാപ്റ്ററിൽ പറയുമ്പോൾ ഇതിൽ തന്നെ 9ാമത്തെ ചാപ്റ്ററിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റർ. അത് കാരണം കൊണ്ടാണ് 9ാമത്തെ ചാപ്റ്ററിൽ തന്നെ ഈ രാജവിദ്യ രാജഗുഹ്യ യോഗം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത് നമ്മൾ കൊടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, കാരണം നമുക്കറിയാം രാജ എന്ന് പറയുമ്പോൾ തന്നെ അതിന് ഏറ്റവും ആ രാജാവിനും വലുതൊന്നും ഇല്ലല്ലോ. അപ്പൊ അങ്ങനത്തെ ഇമ്പോർട്ടൻസ് ഏറ്റവും കൂടുതൽ കൊടുത്തിട്ടുള്ളത് ഈ ഭഗവത്ഗീതയിൽ ഈ ചാപ്റ്ററിലാണ്. കാരണം ഇതിലാണ് സത്യത്തിൽ ഭഗവാൻ ശരിക്കും പറഞ്ഞു കൊടുക്കുന്നത് ഞാൻ ആരാണെന്നും അതുപോലെ തന്നെ എന്താണ് രാജവിദ്യ, എന്താണ് രാജഗുഹ്യ യോഗമെന്നും, അതേപോലെ തന്നെ ഞാൻ ആരാണെന്നും എൻ്റെ ഡ്യൂട്ടീസ് എന്താണെന്നും എന്താണ് ഭക്തൻ ചെയ്യേണ്ടത് എന്താണെന്നും അങ്ങനത്തെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നതും ഈ ചാപ്റ്ററിലാണ്. അത് കാരണം കൊണ്ട് നമുക്ക് വേറൊരു രീതിയിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഭഗവത്ഗീതയുടെ എസെൻസ് എന്ന് പറയുന്നത് ശരിക്കും ഈ ചാപ്റ്ററിലാണ് ശരിക്കും ഭഗവത്ഗീതയുടെ കംപ്ലീറ്റ് എസെൻസ് ഇരിക്കുന്നത്. കാരണം ബേസിക് ആയിട്ട് ഈ ചാപ്റ്റർ പഠിച്ചാൽ തന്നെ നമുക്ക് എന്താണ് ഭക്തി, അതിൽ ഭഗവാനിലേക്ക് എത്തേണ്ട വഴി അത് ഭഗവാൻ പറഞ്ഞു തരുന്നതാണ് ഈ രാജവിദ്യ രാജഗുഹ യോഗം എന്ന് പറയുന്നത്. ഇതിൽ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ 3-4 ലെവലുണ്ട്. ആദ്യം തന്നെ രാജവിദ്യ രാജഗുഹ യോഗത്തിന്റെ രാജവിദ്യ രാജഗുഹ. അപ്പൊ രാജ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് കാണിക്കണം. നമ്മളറിയാലോ രാജാവിന് അത്രയും ഇമ്പോർട്ടൻസ് കാണിക്കണം. പിന്നെ പറയുന്നത് ഒന്നുകൂടെ ഞാൻ പറയുന്നതാണ് ഭഗവാൻ എന്താണെന്ന് ഭഗവാൻ ഇതിൽ പറഞ്ഞു. ഭഗവാന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഭഗവാൻ എന്താണെന്ന് ഒരു കാര്യം പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ 2-3 കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് ഭക്തൻ എന്താണെന്നും ഭക്തൻ എന്താണ് ചെയ്യേണ്ടതെന്നും ഭക്തൻ എന്ത് ചെയ്താലെന്നും ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരുന്നു എന്നുള്ള കാര്യങ്ങളും ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അതേപോലെ തന്നെ ചില ഭക്തന്മാർക്ക് എന്ന് പറഞ്ഞാൽ ദേവോപാസകരായിരിക്കും. അതിന്റെ കുഴപ്പം അത് ചെയ്താൽ എവിടേക്കാണ് അതിന്റെ കാര്യങ്ങൾ എത്താമെന്നുള്ള കാര്യങ്ങളും ഇതിൽ പറഞ്ഞു തരുന്നുണ്ട്. ദേവോപാസകരെ പറ്റി അവർക്ക് എത്തേണ്ടതായ ലോകങ്ങളും കാര്യങ്ങളൊക്കെ ഭഗവാൻ പറഞ്ഞു. അൾട്ടിമേറ്റ് അതും ഭഗവാന്റെ അടുത്തേക്ക് തന്നെ എത്തുമെന്നും ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അതേപോലെ തന്നെ ചില സമയത്ത് ഭക്തന്മാർക്ക് തെറ്റുന്ന എത്ര നല്ല ഭക്തനാണെങ്കിൽ കൂടിയും ചില സമയത്ത് തെറ്റ് പറ്റും. അപ്പൊ തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യരാണല്ലോ, അൾട്ടിമേറ്റ് ഭക്തൻ എന്ന് പറഞ്ഞ റേഞ്ചിൽ വന്നാൽ തന്നെയും ചില വ്യക്തികൾക്ക് അതിൽ ഭക്തന്മാർക്ക് തെറ്റ് പറ്റാം. അല്ലെങ്കിൽ ആ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ എന്താ സംഭവിച്ചത് നമ്മളെ വിചാരം എന്ന് വെച്ചാൽ അതോടുകൂടി എല്ലാം കഴിഞ്ഞു. അങ്ങനെയല്ല. അപ്പൊ അതിനും ഭഗവാൻ വഴി പറഞ്ഞു തരുന്നുണ്ട്. അതാണ് ഭഗവാന്റെ ഭക്തന്മാർക്ക് തെറ്റ് പറ്റിക്കഴിഞ്ഞാലും എന്താ സംഭവിക്കുന്നത്. പിന്നെ ഭക്തരെ ഉദ്ധരിക്കണം, അതായത് സാധാരണ ജനങ്ങൾക്ക് ഇപ്പൊ അതായത് വളരെ ലോവസ്റ്റ് ലെവലിലുള്ള ചിന്താഗതിയുള്ള
ആൾക്കാർക്കടക്കം മുകളിലേക്ക് ഉയരാൻ പറ്റും എന്ന് ഭഗവാൻ ഉറപ്പിച്ചതാണ്. അതിന്റെ ഉദാഹരണമാണ് നാരദ മഹർഷിയും വാൽമീകി മഹർഷിയും തമ്മിൽ വാൽമീകിയും ആയിട്ടുള്ള കണക്ഷൻസും. വാൽമീകി അത്ര പ്രശ്നമുള്ള ആളായിരുന്നു, രത്നാകരനായിരുന്നല്ലോ സത്യത്തിൽ, അത്ര ഉയർന്നു. അപ്പൊ ഒരു നല്ലൊരു ഭക്തൻ ഉണ്ടെങ്കിൽ ഭഗവാന്റെ ആയ ഉപദേശത്തോടുകൂടി ഭക്തന്റെ മുകളിലേക്ക് ഉയരാമെന്നും നമുക്ക് ഈ ചാപ്റ്ററിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ഭഗവാൻ ഇതിൽ തന്നെ ഞാൻ ആരാണെന്ന് പറഞ്ഞു തരുന്ന സമയത്ത് പറയുന്ന കാര്യങ്ങളിൽ ഒന്നാണ് ഭഗവാന്റെ പുരുഷാവതാരങ്ങൾ എന്ന് പറഞ്ഞ 3 അവതാരങ്ങളുണ്ട്. നമുക്കറിയാവുന്ന പോലെ, ചിലർക്ക് അറിയാൻ പറ്റും അതിൽ, അതായത് നമ്മളെ മഹാവിഷ്ണു അല്ലെങ്കിൽ കാരണോദയ വിഷ്ണു, പിന്നെ നെക്സ്റ്റ് വരുന്നതാണ് കാരണോദയ വിഷ്ണു, നെക്സ്റ്റ് ഗർഭോദായസായ വിഷ്ണു, ക്ഷീരോദായസായ 3 വിഷ്ണു രൂപങ്ങളുണ്ട്. ആ വിഷ്ണു രൂപത്തിൽ നിന്ന് ശരിക്കും നമ്മളെ എന്താണ് ഈ പ്രപഞ്ചം അല്ലെങ്കിൽ ശരിക്കും ഈ ഭൗതിക ലോകം അതിങ്ങനെ ഉടലെടുത്തത്, ഭൗതിക ലോകം ആത്മീയ ലോകം ഉടലെടുക്കുന്നത് ഇവിടെ നിന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഇവിടെ നിന്നോട്ടാണ് ശരിക്കും സ്റ്റാർട്ട് ആവണം നമ്മളെ ലോകം എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് അതിൽ തന്നെ ഫസ്റ്റ് വരുന്നത് മഹാവിഷ്ണു ആണ്. വിഷ്ണു തന്നെ മഹാവിഷ്ണു എന്നാണ്. അപ്പം അവിടെ നിന്ന് ശരിക്കും മഹാവിഷ്ണു തൊട്ടാണ് നമ്മളെ കാര്യങ്ങൾ സ്റ്റാർട്ട് ആവുന്നത് തന്നെ. അപ്പൊ മഹാവിഷ്ണുവിന്റെ ഇത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഇതിൽ ഭഗവാൻ പറഞ്ഞു വരുന്നുണ്ട്. ചില ശ്ലോകങ്ങളിൽ ഞാൻ വിട്ടു പോകണ്ടെന്ന് വെച്ചിട്ട് ഞാനൊന്ന് ആദ്യമേ സ്റ്റാർട്ട് ചെയ്ത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതില് മഹാവിഷ്ണു ഉണ്ട്, അതായത് കാരണോദായസായ വിഷ്ണു ഉണ്ട്. കാരണോദായസി വിഷ്ണുവിന് അത് നെക്സ്റ്റ് ഗർഭോദായസി വിഷ്ണു ഉണ്ട്. ഗർഭോദായസി വിഷ്ണുവിന് ക്ഷീരോദായസി വിഷ്ണു. അതായത് ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടീസ് ഭഗവാൻ വീണ്ടും കൊടുത്തിരിക്കണം. ഭഗവാൻ പരമാത്മാവ്, ഭഗവാൻ ശ്രീകൃഷ്ണൻ അൾട്ടിമേറ്റ്. പക്ഷെ ഭഗവാന്റെ തന്നെ പുരുഷാവതാരങ്ങളായ ഗർഭോദായസി വിഷ്ണു, കാരണോദായസായ വിഷ്ണു, ഗർഭോദായസായ വിഷ്ണു, ക്ഷീരോദായസ്. അപ്പോൾ ഫസ്റ്റ് ഡ്യൂട്ടി കാരണോദായസായ വിഷ്ണു, അതായത് മഹാവിഷ്ണുവിന്റെ ശ്വാസത്തിൽ നിന്നാണ് പ്രപഞ്ചങ്ങൾ ഉണ്ടാവുന്നത്. ഒരേ ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവുന്നത്, അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവുന്നത് ഭഗവാന്റെ ഈ എന്താണ് കാരണോദായ വിഷ്ണു അല്ലെങ്കിൽ മഹാവിഷ്ണു എന്നാണ്. അതിൽ നിന്ന് വരുന്ന ആ ബ്രഹ്മാണ്ടങ്ങളിൽ ഓരോ ബ്രഹ്മാണ്ടങ്ങൾക്ക് ജീവൻ വേണമല്ലോ. അതായത് അതിൻ്റെ ഒരു ആത്മീയത കിട്ടണമെന്ന് വെച്ചാൽ അതിന് എന്താണ് ഒരു എന്താ പറയാ ഒരു ശക്തി കിട്ടണം എന്ന് വെച്ചാൽ ആ ശക്തി കൊടുക്കുന്നത് സത്യം പറഞ്ഞാൽ നെക്സ്റ്റ് ആയിട്ടുള്ള ഗർഭോദായസായ വിഷ്ണു. അപ്പൊ ഭഗവാൻ കാരണോദായസായ വിഷ്ണുവിൽ നിന്ന് ഓരോ പ്രപഞ്ചങ്ങൾ സൃഷ്ടിക്കുകയും അതിലേക്ക് വേണ്ടിയിട്ടുള്ള ശക്തി പ്രദാനം ചെയ്യുന്നത് ഗർഭോദായസായ വിഷ്ണു. അങ്ങനെയാണ് ആ ഒരു ബ്രഹ്മാണ്ടങ്ങൾക്കും ആ ഒരു പവർ കിട്ടുന്നത്. ആ പവറിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം സൃഷ്ടികൾ ആരംഭിക്കുന്നത്. അതായത് പിന്നെയാണ് നമ്മളെ ബ്രഹ്മാവ് സ്റ്റാർട്ട് ആവുന്നത്. ബ്രഹ്മാവും ജനങ്ങളും അങ്ങനത്തെ മനും കാര്യങ്ങളും ഒക്കെ വരുന്നത്. അപ്പൊ അവരിലേക്കുള്ള ജീവൻ, അതായത് ആ ജീവൻ കൊടുക്കുന്നത് സത്യത്തിൽ, അതായത് ജീവജാലങ്ങൾക്കുള്ള ജീവൻ കൊടുക്കുന്നത് ക്ഷീരോദായസായ വിഷ്ണു. അപ്പൊ ക്ഷീരോദായസായ വിഷ്ണുവിന് ശരിക്കും എല്ലാ ജീവജാലങ്ങളിലുള്ള അതിന് പരമാത്മാവ്. അപ്പൊ നമ്മളെ പരമാത്മാവ് റേഞ്ച്, പരമാത്മാവ് ആരെന്ന് പറഞ്ഞാൽ ക്ഷീരോദായസായ വിഷ്ണുവാണ്. ഇതാണ് ഇതിന്റെ ഭഗവാൻ ആരാണെന്ന് ഫസ്റ്റ് ഒരു ഇൻട്രഡക്ഷൻ ഉള്ള രീതിയിൽ ഭഗവാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്. എന്താണ് രാജവിദ്യ രാജഗുഹ യോഗം എന്ന് പറയുമ്പോൾ അതിൽ ഞാൻ പറഞ്ഞില്ല 5-8 പോയിന്റ്സ് ആണ് മെയിൻ ആയിട്ട് ഇത് ക്ലിയർ ചെയ്യുന്നത് ഭഗവാൻ. ഒന്ന്, എന്താണ് രാജവിദ്യ രാജഗുഹ. അപ്പൊ വിദ്യ എന്ന് പറയുമ്പോൾ തന്നെ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന വിദ്യ ആയിരിക്കില്ല. വിദ്യ എന്ന് പറയുന്നത് ശരിക്കും പറയുന്നത് ആത്മാവും ശരീരവും തമ്മിലുള്ള ഒരു കണക്ഷൻ ഉണ്ട്. അപ്പൊ അവിടെ നിന്ന് ആത്മാവും ശരീരം എന്ന് പറഞ്ഞാൽ ആത്മാവ് വന്നത് കാരണം കൊണ്ട് ഓട്ടോമാറ്റിക് ആത്മാവിൽ നിൽക്കില്ല, അത് പരമാത്മാവായിട്ട് കണക്ഷൻ ആവും. അപ്പൊ പരമാത്മാവായിട്ട് കണക്ഷൻ വരുമ്പോഴാണ് രാജവിദ്യ എന്ന് പറയുന്നത്. അത് അൾട്ടിമേറ്റ് ആണ്, അതിന് രാജവിദ്യ. രാജഗുഹ്യം എന്ന് പറയുമ്പോൾ അതെന്ന് പറയുമ്പോൾ അവിടെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് നമ്മള് ഇത് ഇങ്ങനത്തെ നോളേജ് ആർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അത് അത്ര സീക്രട്ട് ആയിരിക്കും. കാരണം വെറുതെ ആർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല. അതിനെ സീക്രസി വെച്ചിരിക്കുന്നതാണ് കാരണം കൊണ്ടാണ് അതിന് രാജഗുഹ്യം എന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും ആത്മാവും ശരീരം പരമാത്മാവിലേക്ക് എത്തണം. അപ്പൊ അത് പറയുന്നുണ്ട് അതിൽ ഫസ്റ്റ് ശ്ലോകത്തിൽ തന്നെ, സെക്കൻഡ് ശ്ലോകത്തിലാണ് പറയുന്നത്. ഫസ്റ്റ് ശ്ലോകത്തിൽ തന്നെ അർജുനനോട് ഭഗവാൻ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാല്, നിനക്ക് അസൂയ ഇല്ലാത്തത് കാരണം കൊണ്ട് ഞാൻ ഈ യോഗം പറഞ്ഞു തരാം, ഈ കാര്യം പറഞ്ഞു തരാന്ന് പറഞ്ഞു. അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാല് കാരണം അസൂയാണ് ഈ ലോകത്തിന്റെ പ്രശ്നം. അല്ലെങ്കിൽ അസൂയ ഉള്ള വ്യക്തിക്ക് ഭക്തി. അപ്പൊ ശരിക്കും തന്നെ ഇത് ഭക്തി യോഗത്തിൽ തന്നെ ഏറ്റവും പ്രൈമായിട്ടുള്ള പോയിന്റ് ആണ് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഭക്തി കിട്ടണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അസൂയ ഉള്ള വ്യക്തികൾക്ക് ഭക്തി കിട്ടൂല. അപ്പൊ അർജുനനെ മുൻനിർത്തി പറയുന്നതാണ് ഭക്തി, അതായത് ഇതില്ലാത്തവർക്ക്
എന്താ പറയുന്നത്, അസൂയില്ലാത്തവർക്ക് മാത്രമേ ഇത് ഗ്രഹിക്കാൻ പറ്റുള്ളൂ എന്ന് പറയണം. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട് ഭക്തിക്ക്. ഭക്തി എല്ലാവർക്കും കിട്ടത്തില്ല. അസൂയ കാരണം നമ്മളെ ഈ ലോകത്തിലെ ഭൗതിക ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം അസൂയാണ്. നമ്മൾ സിമ്പിളായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാവുന്നതാണ്, നമ്മൾ ഈ ലോകത്ത് നമ്മൾ സിമ്പിളായിട്ട് ഒരാളെ കൊണ്ട് ഫ്രണ്ടിൽ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ ഫസ്റ്റ് അയാളെ നമുക്കൊന്നും തോന്നില്ല. പിന്നെ അയാളെ ഓരോ ഇഷ്യൂസ്, അയാളുടെ സൗന്ദര്യം, അയാളുടെ ശക്തി, അയാളുടെ പവർ, ഫൈനാൻഷ്യൽ, ഇതൊക്കെ കാണുമ്പോൾ പതുക്കെ നമ്മളേക്ക് ഓരോന്ന് നമുക്ക് സ്റ്റാർട്ടായി തുടങ്ങും. പക്ഷെ അപ്പൊ അർജുനൻ അതില്ല എന്ന് ഭഗവാന് മനസ്സിലാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ ഇത്രയും ശക്തി ഉണ്ടെന്ന് അർജുനൻ അറിയാം. അതായത് നമുക്കറിയാം ഭഗവാന്റെ എല്ലാ ശക്തികളും, ഐശ്വര്യായാലും ശക്തി ആയാലും ധനം ആയാലും ജ്ഞാനായാലും ഇതൊക്കെ പരിപൂർണനെന്ന് ഭഗവാനാണെന്ന് അർജുനൻ അറിയാം. പക്ഷെ അർജുനൻ എന്നിട്ട് ഇപ്പോൾ ഒരു അസൂയില്ല. കാരണം അർജുനൻ അൾട്ടിമേറ്റ് ഇത് പരമാത്മാവാണെന്ന് അംഗീകരിച്ചു. അങ്ങനെ പരമാത്മാവെന്ന് അംഗീകരിക്കാവുന്ന രീതിയിലുള്ള മൈൻഡ് സെറ്റ് ഉള്ളവർക്കോ ഭക്തി പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ എന്നാണ് ഭഗവാൻ ഇതില് ഫസ്റ്റ് ശ്ലോകത്തിൽ തന്നെ അർജുനനോട് പറയുന്നത്. അപ്പൊ ഇതിൽ പറയുന്ന ബേസിക് ആയിട്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ ചാപ്റ്ററിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ചാപ്റ്ററിന് അതിനെ 9th ചാപ്റ്ററിൽ കൊണ്ടുവച്ചു. നമുക്ക് വേണമെങ്കിൽ 10th ചാപ്റ്ററിലേക്ക് പോകായിരുന്നു, 11, 11, 12 അതിലൊക്കെ ഈ മാറ്റേഴ്സ് കൊണ്ട് മിക്സ് ചെയ്യായിരുന്നു. പക്ഷെ ഭഗവാൻ ഈ ചാപ്റ്ററിൽ തന്നെ കൊടുത്തത് 9 എന്ന് പറഞ്ഞാൽ തന്നെ നമ്മളെ ഇതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ഉള്ള ഒരു നമ്പറിന് അറിയാം. അതേപോലെ തന്നെ ഞാൻ ജസ്റ്റ് പറഞ്ഞപ്പോൾ ഭഗവാന്റെ ഓടക്കുള്ള സുഷിരങ്ങളാണ്, അത് 9th. പിന്നെ അങ്ങനെ പല കണക്ഷൻസ് ഉണ്ട് 9th. അപ്പൊ 9th ചാപ്റ്ററിന് ഭക്തിയുടെ ഏറ്റവും ഇമ്പോർട്ടൻസ് വരുന്ന 9th ചാപ്റ്ററിൽ കൊണ്ട് അത് വെച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് രാജവിദ്യ രാജഗുഹ എന്താണെന്ന് പറഞ്ഞു ഞാൻ, അതായത് രാജവിദ്യയെ തന്നെ പറയുമ്പോൾ അത് ശരിക്കും ഒരു തത്വജ്ഞാനം, വിദ്യ നമ്മൾ പഠിക്കണം, ആത്മീയ ജ്ഞാനാണ് പഠിക്കുന്നത്. അപ്പൊ ആത്മീയ ജ്ഞാനം പഠിച്ചിട്ടുള്ള വ്യക്തികളുണ്ട്. അതായത് വളരെ നമ്മളെ ലെവലിലല്ല, കപിലമുനി, അത് കണാദൻ, വ്യാസമോഹൻ, ഇവരൊക്കെ എല്ലാവരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ അൾട്ടിമേറ്റ് അങ്ങനത്തെ കാര്യങ്ങൾ ആ വിദ്യ അഭ്യസിച്ച വ്യക്തികളുണ്ട്. പക്ഷെ ഈ വിദ്യ അഭ്യസിച്ചിട്ട് അത് ആർക്കും വേണമെങ്കിലും പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത റേഞ്ചിന്, കാരണം പറഞ്ഞ അസൂയ. അപ്പൊ അതിന് പറഞ്ഞത് ഫസ്റ്റ് രാജവിദ്യ രാജഗുഹ എന്താണെന്ന് പറഞ്ഞു. പിന്നെ ഭഗവാൻ ഞാൻ ആരാണെന്ന്, അതിന് നമ്മളെ 3 പുരുഷാവതാരങ്ങളെ പറ്റി പറയുന്നത്. ആ പുരുഷാവതാരങ്ങളിൽ തന്നെയാണ് ഈ പ്രപഞ്ചം അല്ലെങ്കിൽ ഈ സൃഷ്ടി സ്റ്റാർട്ട് ആവണമെന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഒരു ഭക്തൻ എന്താണ് ചെയ്യേണ്ടത്, ഒരു ഭക്തൻ അതായത് അൾട്ടിമേറ്റ് ഞാനാണെന്നല്ല അത് മനസ്സിലാക്കണല്ലോ. അതോടുകൂടി ഞാനാണ് പരമാത്മാവ്, നമ്മളെല്ലാ ജീവജാലങ്ങൾക്കുള്ളിൽ പരമാത്മാവുണ്ട്. അത് ക്ഷീരോദയസായി വിഷ്ണുവിന് അൾട്ടിമേറ്റ് ലാസ്റ്റ് വരുന്നത് ക്ഷീരോദയസി വിഷ്ണു. ക്ഷീരോദയസി വിഷ്ണുവിൻ്റെ നമ്മൾ ആ പരമാത്മാവ് എന്താണെന്ന് മനസ്സിലായി. ആ പരമാത്മാവിലെ കൂടി നമുക്ക് ഭഗവാനിലേക്ക് എത്തണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭക്തൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ ഭഗവാൻ ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ ഭക്തന്റെ ക്വാളിറ്റി ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഭക്തരല്ലാത്തൊരു കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഇതൊന്നും മനസ്സിലാവാത്ത മൂഢന്മാരെ കഥകളടക്കം ഇതിൽ പറഞ്ഞു തരുന്നു. ഒരു മൂഢനായി കഴിഞ്ഞാൽ അവന് കിട്ടാവുന്ന ലോകം. ചിലവരെന്ന് പറഞ്ഞാൽ ദേവന്മാർ ഉപേക്ഷിക്കുന്നത്, ഭഗവാന്റെ തന്നെ ദേവന്മാർ നമ്മൾ ഉപാസിക്കുന്ന അവർക്ക് കിട്ടാവുന്ന ലോകങ്ങള്. ചില ആൾക്കാർ പുണ്യങ്ങൾ മാത്രം ചെയ്യും, ഇപ്പൊ അമ്പലം ഇത് അനാഥാലയങ്ങൾ കെട്ട, അങ്ങനത്തെ പല കാര്യങ്ങൾ പല രീതിയിൽ അവർക്ക് കിട്ടാവുന്നത്. ഇപ്പൊ ചിലർ യോഗികൾക്ക് കിട്ടാവുന്ന ലോകങ്ങൾ, അത് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, അത് താഴ്ത്തി തിരിച്ചു വരും. ഇങ്ങനത്തെ ശ്ലോകങ്ങളും കാര്യങ്ങളാണ് ഇതിൽ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഏറ്റവും താഴ്ന്ന ലെവലിൽ കിടക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ കൂടിയും ഭഗവാനോടുള്ള ഭക്തി വന്നു കഴിഞ്ഞാൽ അവർ ഭക്തിയിൽ ഭഗവാന്റെ ലോകത്തിൽ എത്തുന്നു. ഭഗവാൻ അതും കൺഫേം ചെയ്യുന്ന ശ്ലോകങ്ങൾ ഇതിലുണ്ട്. അതേപോലെ തന്നെ ഭക്തരുടെ സഹവാസം കൊണ്ട് ഉന്നത ലെവലിൽ എത്താവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇതിൽ പറഞ്ഞു തരുന്നുണ്ട്. ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞ് ഈ ശ്ലോകത്തിൽ പറഞ്ഞു. അപ്പൊ ശരിക്കും പറഞ്ഞ് ഇതിലാണ് ശരിക്കും ഭഗവാൻ ഭക്തി ആർക്ക് കൊടുക്കണം, ആരാണ് ഭക്തൻ, അവരെങ്ങനെയാണ് എൻ്റെ അടുത്ത് എത്താന്നുള്ള കാര്യങ്ങളാണ് ഈ ഇതിൽ പറഞ്ഞു തരുന്നത്. അതാണ് ഇതിന് ഏറ്റവും കൂടുതൽ ഭക്തിയുടെ അൾട്ടിമേറ്റ് ആണ് നമ്മൾ ഈ ചാപ്റ്റർ. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് പതുക്കെ ശ്ലോകത്ത് ക്ലിയർ ആയില്ല ഏകദേശം. ഇനി നമുക്ക് ലാസ്റ്റ് എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ ലാസ്റ്റ് പറയാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. രാജവിദ്യ രാജഗുഹ്യയോഗോ നാമഃ. ശ്രീ ഭഗവാനുവാച ഇദം തു തേ ഗുഹ്യതമം പ്രവക്ഷ്യാമനസൂയവേ ജ്ഞാനം വിജ്ഞാനസഹിതം യജ്ഞാത്വാ മോക്ഷ്യസേ ശുഭാത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. അപ്പൊ ഇതിൽ ഭഗവാൻ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ പറയുന്നുണ്ട്, അത് ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞു. ഭഗവാൻ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ പറഞ്ഞു ഇതാർക്ക് ഗ്രഹിക്കാൻ പറ്റും,
ആദ്യം തന്നെ ഇപ്പൊ നമ്മളെ സാധാരണ സ്കൂളിലൊക്കെ പറഞ്ഞു ചില കുട്ടികൾക്ക് ചില കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പൊ അങ്ങനത്തെ അപ്പൊ അവരോട് ഒന്നില്ലെങ്കിൽ അവരെ വിളിച്ചിട്ട് പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ അവരെ അതേ ലെവലിലേക്ക് കൊണ്ടുവരണം. അപ്പൊ ഭഗവാൻ ആദ്യം തന്നെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിനക്ക് ഇത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മളെ രീതിയിൽ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയം നല്ല പിള്ളേർക്ക് ആദ്യം പറഞ്ഞു കൊടുക്കാം, എന്നിട്ട് അവർക്ക് മനസ്സിലാവേണ്ടത് നീ ഒന്ന് പറഞ്ഞു കൊടുക്കും, നിന്റെ ഫ്രണ്ട് അല്ല എന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പറയും. അപ്പൊ അതിന്റെ ബേസിക് എന്ന് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഗ്രഹിക്കാനുള്ള കഴിവുണ്ട്. ഈ ഗ്രഹിക്കാനുള്ള കഴിവിന് ഏറ്റവും ക്വാളിഫിക്കേഷൻ, മെയിൻ ബേസിക് ക്വാളിഫിക്കേഷൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ അസൂയ ഉണ്ടാവാൻ പാടില്ല. അസൂയ ഉള്ള ഒരു വ്യക്തിക്ക് ഇത് ഗ്രഹിക്കാനേ പറ്റില്ല. അപ്പൊ നമ്മൾ അസൂയനെ ആദ്യം തന്നെ മാറ്റണം. അസൂയ ഉള്ളവർക്ക് ഭക്തി പിടിക്കൂല, അതായത് അവർക്ക് അത് വേറെ സബ്ജക്റ്റിലേക്ക് പോകാം. അപ്പൊ അർജുനന് അങ്ങനത്തെ കാര്യമില്ല. അപ്പൊ അർജുനൻ ഇല്ലാത്തതിന്റെ കാര്യം ഞാൻ പറഞ്ഞു തന്നില്ല. അർജുനൻ ഭഗവാൻ പരമാത്മാവാണെന്ന് അറിഞ്ഞിട്ട് കൂടിയും ഭഗവാനോട് അത്ര ദൃഢമായിട്ടുള്ള ഒരു വിശ്വാസം അർജുനുള്ളൂ. അത് കാരണമാണ് ഭഗവാൻ അർജുനോട് ഈ കാര്യങ്ങൾ പറഞ്ഞു വരുന്നത്. അപ്പൊ ഇങ്ങനെ വിജ്ഞാനം ഉണ്ടായി കഴിഞ്ഞാലോ ആള് പതുക്കെ കാര്യങ്ങൾ മുന്നേറി ലാസ്റ്റ് അൾട്ടിമേറ്റ് ഭഗവാന്റെ ലോകത്തിൽ എത്താൻ പറ്റുള്ളൂ എന്ന രീതിയാണ്. അതെന്ന് പറയുന്നത് ജീവിത ഭൗതിക ക്ലാസ്. നമുക്കറിയാം ഈ ലോകം ഭൗതികമാണെന്ന്, ആത്മീയ ലോകം ഉണ്ടെന്നും. അപ്പൊ ഭൗതികത്തിലെ പ്രശ്നങ്ങൾ മാറ്റാൻ എങ്ങനെയാ വെച്ചാൽ ഭഗവാൻ അല്ലാതെ ആർക്കും, മുക്തിദാതാവായ ഭഗവാൻ അല്ലാണ്ട് ആർക്കും പറ്റില്ല എന്നറിയാം. അപ്പൊ അത് കാരണം കൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ആയ ജ്ഞാനാണ് നിനക്ക് പറഞ്ഞു തരുന്നത്. ആ ജ്ഞാനത്തിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം നീ ശ്രദ്ധിക്കേണ്ടത് അസൂയ എന്നൊരു വേർഡ് അല്ലെ ഒരു മൈൻഡ് നിനക്ക് വന്നു കഴിഞ്ഞാൽ അത് പിന്നെ നടക്കില്ല. അത് തന്നെയാണ്. അപ്പൊ അർജുനില്ലാത്ത കാരണം കൊണ്ട് അത് പറഞ്ഞു കൊടുക്കണം. അപ്പൊ അത്രയും റേഞ്ചിലേക്ക് നമ്മൾ അതിന് ഇതിന്റെ നടുക്കി കൊണ്ടുവച്ചിട്ടുള്ളത്. കാരണം ഭക്തി എന്ന് പറഞ്ഞത് അത്രയും നമുക്ക് ലെവലിലേക്ക് ഫസ്റ്റ് തന്നെ പറയില്ലേ ABCD പഠിച്ചു കഴിഞ്ഞാലോ നമുക്ക് LKG ചേർത്തുള്ളൂ ഇപ്പോഴത്തെ സ്കൂളിലെ പിള്ളേർ. അതേപോലെ തന്നെയാണ് സംഭവം. ആ അസൂയ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഭക്തിയുടെ ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് ഉയരാൻ പറ്റുള്ളൂ. അതിന് ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ ഇതിൽ പറഞ്ഞു തന്നിട്ടുള്ളൂ. പിന്നെ ഓക്കെ, നെക്സ്റ്റിലേക്ക് പോവാം, എന്നിട്ട് നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജവിദ്യാ രാജഗുഹ്യം പവിത്രമിദമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രമായതുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നതുകൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതിലും ഇത് തന്നെയാണ് ഭഗവാൻ പറയുന്നത്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് രഹസ്യമാണ്. കാരണം രഹസ്യം എന്ന് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ സിമ്പിൾ ആയിട്ട് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എക്സാമ്പിൾ പറയുന്നത് വെച്ചാൽ ഇപ്പൊ ന്യൂക്ലിയർ എനർജി. ആ ന്യൂക്ലിയർ എനർജി എന്ന് പറയുമ്പോൾ അത് തന്നെ ഒരു ഇമ്പോർട്ടന്റ് ഉണ്ട്, മനസ്സിലായേ? അതിൽ ഉപയോഗിക്കുന്ന ഇക്വിപ്മെന്റ്സ് അതിനേലും വലിയ ഡേഞ്ചറസ് ആയിരിക്കും. അപ്പൊ അത് രഹസ്യമായിരിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇത് പറയുന്നത്. ആദ്യം ഇത് രഹസ്യങ്ങൾ വെച്ച് രഹസ്യമാണ്, പക്ഷെ അത് വളരെ പ്യൂരിറ്റി ഉള്ള സാധനമാണ്. അത് ധർമ്മത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഭഗവാനാണ് ധർമ്മം എന്ന് പറഞ്ഞാൽ തന്നെ. അപ്പൊ അത് നമുക്ക് ഭക്തി മാത്രം നമുക്ക് സന്തോഷത്തോട് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള യോഗയും കാര്യങ്ങളും ഒക്കെ നമുക്ക് അഷ്ടാംഗ യോഗവും ധ്യാനവും ഇതൊക്കെ നമുക്ക് അൾട്ടിമേറ്റ് നമുക്ക് നമ്മളെ ശാരീരികമായിട്ടുള്ള കഷ്ടതകൾ നമുക്ക് അനുഭവിക്കേണ്ടത്. അത് സന്തോഷം കിട്ടത്തില്ല. നമുക്ക് എന്തിനോ വേണ്ടി നമ്മളിപ്പോ സ്കൂളിൽ 10ാം ക്ലാസ്സിൽ അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസിൽ നമുക്ക് അതിനുള്ള കവറപ്പ് ചെയ്യാൻ വേണ്ടി ഇരുന്ന് പഠിക്കണം. അങ്ങനത്തെ കാര്യങ്ങൾ പോലെയാണ് ബാക്കിയുള്ള നിഷ്ഠകളൊക്കെ. പക്ഷെ ഭക്തി മാത്രം ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷത്തോടു കൂടി ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് പറഞ്ഞത് ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ് ഇത്. അതാണ് ഭഗവാൻ പറഞ്ഞ ഭക്തിയുടെ ഗുണം. ഭക്തി പ്രാക്ടീസ് ചെയ്യാനുള്ള ഗുണം മാത്രം ഇത് മാത്രം ചെയ്താലാണ് നമുക്ക് സന്തോഷം കിട്ടും. നമുക്ക് എന്തൊരു കാര്യം സന്തോഷത്തോട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ബലം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ആ ബലത്തിന് വേണ്ടി വളരെയധികം ശ്രമിക്കണം. കാരണം അപ്പൊ അത് കാരണം കൊണ്ട് ഭഗവാൻ പറയണത് സന്തോഷത്തോട് ചെയ്യാൻ പറ്റിയ കാര്യം അതാണ് ഭക്തി. അപ്പൊ അത് വ്യക്തി ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഉയർച്ച ഉണ്ടാവുന്നതാണ് ഭഗവാൻ ഇതിൽ പറഞ്ഞു തരുന്നത്. പിന്നെ ഇതിൽ കുറെ ഇഷ്യൂസ് ഉണ്ട് ഇതിൽ. കാരണം പറഞ്ഞു വരുമ്പോൾ നമ്മളെ ഈ ആത്മാവും ശരീരവുമാണല്ലോ പ്രശ്നം. അപ്പൊ ചിലവരെ ചിന്താഗതി എന്ന് പറയുമ്പോൾ ആത്മാവ് നമ്മ മരിച്ചു കഴിഞ്ഞാൽ ശരീരം നിർത്തി, അതായത് നമ്മളെ സ്ഥൂല ശരീരം പോയി കഴിഞ്ഞ് സൂക്ഷ്മ ശരീരം ഉള്ള അതിൽ ആത്മാവ് ഉണ്ടതുള്ളു. ഈ ആത്മാവ് പിന്നെ എന്ത് ചെയ്യും? ഇങ്ങനത്തെ കുറെ ക്വസ്റ്റ്യൻസ് വീണ്ടും വരുന്നുണ്ട്. അപ്പം ഭഗവാൻ അത് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് നമ്മളിപ്പം നമ്മളെ ശരീരത്തിൽ വർക്ക് ചെയ്യുന്ന പോലത്തെ പുറത്ത് പോലെ നിഷ്ക്രിയമായിട്ടൊരു അവസ്ഥ അതിനുണ്ടാവില്ല. ഒന്നില്ലെങ്കിൽ അത് അടുത്ത ശരീരത്തിലേക്ക് പോകും, അല്ലെങ്കിൽ വേറെ അതിന് ഓരോ ഡ്യൂട്ടീസ് അസൈൻ ചെയ്തിട്ടുണ്ടാവും, അതിലേക്ക് അത് പോകും, അല്ലെങ്കിൽ അത് ആത്മമുക്തി നേരിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരുന്നു. അപ്പൊ ഇത് അതായത് ഇതിൽ വിശ്വസിക്കാത്ത ആൾക്കാർ ഇതോടുകൂടി കംപ്ലീറ്റ് ക്ലോസ് ആയി പോകുന്നാണ് പറയുന്നത്. അപ്പൊ അത് നിഷ്കൃതമായിട്ട് നിൽക്കും, അതിനൊരു ആക്ഷൻ ഇല്ല. അതും ഭഗവാൻ ക്ലിയർ ചെയ്ത് വരുന്ന പല ശ്ലോകങ്ങളും നമുക്ക് ഈ ചാപ്റ്ററിൽ കാണാൻ പറ്റും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അശ്രദ്ധദാനാ പുരുഷാഃ
ധർമ്മസ്യാസ്യ പരം തപ അപ്രാപ്യ മാം നിവർത്തന്തേ മൃത്യു സംസാരവത്മനി. ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഇതിൽ ഭഗവാൻ പറയണത് എന്താ, ഇതിലും പറയണം. അപ്പൊ അൾട്ടിമേറ്റ് നമ്മൾ ഈ ചാപ്റ്റർ മുഴുവൻ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണത് ഭക്തിയാണ്. അപ്പൊ ഭക്തിനെ പറ്റിയിട്ടുള്ള പല കാര്യങ്ങൾ അപ്പൊ പറഞ്ഞില്ല. ആദ്യം ഭഗവാൻ എന്താണെന്ന് പറഞ്ഞു തരണം, പിന്നെ ഭക്തന്മാർക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ പറയണം, ഭക്തി എന്താണെന്ന് പറയണം, അങ്ങനത്തെ കാര്യങ്ങൾ പറയണം. അപ്പൊ ഭക്തിയിൽ ചെയ്തിട്ടില്ലെങ്കിൽ ഇഷ്യൂ എന്താണ്? അപ്പൊ ഞാൻ പറഞ്ഞില്ല, മൂഢന്മാരെ കേസുകളൊക്കെ പറഞ്ഞില്ലേ, അങ്ങനത്തെ കേസുകൾ. അപ്പൊ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാർക്ക് അത് എന്നെ പ്രാപിക്കാനാവില്ല. അത് ശരിയാണ്. അതിൽ തന്നെ ഇപ്പൊ നമ്മൾ വേറെ രീതിയിൽ പറയുമ്പോ ഈ വിശ്വാസികളിൽ തന്നെ പലതരത്തിൽ ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സാധാരണ രീതിയിൽ പറയുന്നത് നമ്മൾ പറയാം, ചിലവർക്ക് ഭയങ്കര ദുഃഖം ഉണ്ടാവും, നമ്മൾ ഭഗവാന്റെ അടുത്ത് പോകും. ചിലവർക്ക് എന്ന് പറഞ്ഞാൽ പൈസയ്ക്ക് വേണ്ടി ചിലവർ പോകും. ചിലപ്പോൾ ഭഗവാൻ എന്താണ് ഒരു ജിജ്ഞാസ, അങ്ങനെ. പിന്നെ ചിലർ ആത്മീയ ജ്ഞാനം നേടുക, അതായത് കുറച്ചും കൂടെ ഉയർന്ന തലത്തിലുള്ള, അങ്ങനെ 3-4 വകുപ്പ് വേറെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വേറെ ഒരു സെക്ഷൻ പേരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ തന്നെ ചിലവർക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ജ്ഞാനം ഉണ്ടാവും, അതിനനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അതായത് ഭക്തി ഉണ്ടാവും. എങ്ങനെയാണ് ഭക്തി പ്രാക്ടിക്കലായിട്ട് ചെയ്യേണ്ടതെന്ന് അവർക്ക് കറക്റ്റ്. അവരെ എല്ലാ പുസ്തകങ്ങളൊക്കെ വായിച്ച് അല്ലെങ്കിൽ ആ ലെവലിൽ ഉയർന്ന് അല്ലെങ്കിൽ അങ്ങനത്തെ ഗുരുനാഥക്കന്മാരെ അല്ലെങ്കിൽ ഗുരുക്കളെ കണ്ടുപിടിച്ച് അവര് പറയണ പോലെ അപ്പൊ അവർക്ക് ജ്ഞാനം ഉണ്ട്, ഭക്തിയുണ്ട്. അവരപ്പൊ ഒരു ടോപ്പ് ലെവേഴ്സിലേക്ക് പോയി അവര് ആ റേഞ്ചിലേക്ക് പോകും. ചില ആൾക്കാരുണ്ട് നെക്സ്റ്റ് ലെവൽ പറയുമ്പോൾ അവരെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാല് അവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോളജ് ഒന്നുമില്ല, പക്ഷെ ഭക്തി ഉണ്ടാവും. മനസ്സിലായി? ഭക്തി ഉണ്ടാവും അവർക്ക്, പക്ഷെ അവർക്കായ പ്രാക്ടിക്കൽ ആയിട്ടുള്ള എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പൊ അവർക്ക് ഒരു ഗുരുനാഥന്റെ ആവശ്യമുണ്ട്. പക്ഷെ അങ്ങനത്തെ ടൈപ്പ് ആൾക്കാരുണ്ട്. മനസ്സിലായി? ചില ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇതൊന്നുമില്ല, അവര് സാധാരണ ഒരു ഭക്തൻ അല്ലെങ്കിൽ ആരോ പറയുന്നത് കേട്ടിട്ട് ചെയ്യുന്നതാണ്. അപ്പൊ ലാസ്റ്റ് റേഞ്ചിലുള്ള ആൾക്കാർക്ക് എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് താഴ്ത്ത് വീണ് പോകാനുള്ള സാധ്യത, അവർ പെട്ടെന്ന് വേറെ ഭൗതികമായിട്ടുള്ള ഏത് പോയിന്റിലേക്കും അട്രാക്ട് ആയി പോകാനുള്ള കാര്യങ്ങൾ. അതിന് പറഞ്ഞത് ഭക്തി വിശ്വാസം ഇല്ലാത്തവർക്ക് അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുറച്ച് ദിവസം ഇപ്പൊ നമ്മളെ രീതിയിൽ പറയും, കുറച്ച് ദിവസം സത്സംഗത്തിൽ പോയി അല്ലെങ്കിൽ 2 ദിവസം അമ്പലത്തിൽ പോയി, അത് കഴിഞ്ഞ് 3-ാമത്തെ ദിവസം അവർക്ക് വേറെ എന്തെങ്കിലും ബിസി ആയി കഴിഞ്ഞാൽ അവർ സ്റ്റോപ്പ് ആവും. അവർ വേറെ എന്തെങ്കിലും ബിസിയിലായി അവർ അതങ്ങോട്ട് പോകും. അങ്ങനെ വരുമ്പോൾ അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ അവർക്ക് അതിനോട് വിശ്വാസം ഇല്ല എന്ന് പറഞ്ഞാൽ, ആ വിശ്വാസം ഇല്ലാത്തവർക്ക് എന്താ സംഭവിക്കുന്നത്? അവർ വീണ്ടും ഈ ജനന മരണ ചക്രങ്ങളിൽ വരും. അപ്പൊ ഇതിൽ ഇൻഡയറക്റ്റ് ആയിട്ട് വിശ്വാസമുള്ളവരെ കേസ് പറയുന്നുണ്ട്, വിശ്വാസമുള്ളവരെ കേസ് ഞാൻ അടുത്ത ശ്ലോകങ്ങളിലൊക്കെ വരുന്നുണ്ട്. വിശ്വാസം ഇല്ലാത്തവരെ ഇത് പറയുന്നത് അവർക്ക് എന്താ സംഭവിക്കുന്നത്? അപ്പൊ വിശ്വാസം ഇല്ല എന്ന് പറഞ്ഞാൽ തന്നെ അതിന് തന്നെ പല തട്ടുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ വിശ്വാസം ഇല്ലാത്തവരെ കേസ് ഇപ്പൊ ഞാൻ പറയും, വിശ്വാസത്തിൽ വരുന്ന മറ്റൊരു കേസിന് ദേവ ഉപാസകരൊക്കെ അവരൊക്കെ അടുത്ത ലെവലിൽ വരുന്നുണ്ട്. അപ്പൊ അവരെ കേസായാലും അവർക്ക് അവരുടേതായ പുണ്യലോകങ്ങൾ കിട്ടാം. പക്ഷെ ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിശ്വാസം ഉണ്ടാവില്ല. അവരെ കേസ് എന്ന് പറഞ്ഞാൽ അവര് ഏത് ഇതിൽ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ജന്മത്തിൽ കിടന്ന് അവര് ഈ ജന്മചക്രങ്ങളിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അവർക്ക് ഒരു വിശ്വാസം ഇല്ലാത്ത കാരണം കൊണ്ട് അവര് ശരിക്കും പറഞ്ഞ അവർക്ക് 2 പ്രോബ്ലം ഒറ്റയടിക്ക് വരുന്നത്. ഒന്ന് അവരെ പറഞ്ഞ പ്രോബ്ലം എന്ന് വെച്ചാൽ 3 നമ്മളെ രജോ തമോ ഗുണം. ആ രജോ തമോ ഗുണം നമ്മളെ പൂർവജന്മത്തിലെ നമ്മളെ ജന്മത്തിന്റെ കാൽക്കുലേഷൻ വെച്ചിട്ടുണ്ട്, നമ്മളെ കർമ്മബലങ്ങൾ അനുസരിച്ചാണ് നമുക്ക് ഈ ജന്മം കിട്ടുന്നത്. അപ്പൊ ഈ ജന്മം കിട്ടുമ്പോൾ തന്നെയുള്ള പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 3 ത്രിഗുണങ്ങളിലെ ഏത് ഗുണമാണ് ആൾക്ക് സെറ്റ് ആയിട്ടുള്ളത് ആ ഗുണത്തിലാണ് ചെന്ന ആൾ ജനിക്കാത്ത. അപ്പൊ പറഞ്ഞേ നീചകുലങ്ങളില് അങ്ങനത്തെ ഗുണങ്ങളിൽ ജനിക്കാൻ കാരണം ആ കഴിഞ്ഞ ജന്മത്തിൽ നോക്കുമ്പോൾ അയാളെ കാറ്ററൻസ് ഈ ഗുണത്തിൽ ജനിച്ചാലോ അയാൾക്ക് അതിനനുസരിച്ച് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ വരും. അപ്പൊ അവർക്ക് അങ്ങനെ പെട്ടുവർക്ക്, അതായത് കഴിഞ്ഞ ജന്മത്തിൽ ഒരു വിശ്വാസം, മുന്നിലത്തെ ജന്മത്തിൽ യാതൊരു വിശ്വാസവും ഇല്ല, അങ്ങനത്തെ ടൈപ്പ് ആൾക്കാർക്ക് എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് അവർ ഈ ജന്മത്തിൽ അപ്പൊ അവർക്ക് വിശ്വാസം ഇല്ലാത്ത കാറ്റഗറിയിൽ ക്ലിയർ കട്ട് അവർ ക്ലിയർ ആയി കഴിഞ്ഞു. അപ്പൊ അവർക്ക് അതേപോലെ ജീവിക്കണമെങ്കിൽ ഈ ജന്മത്തിൽ നല്ല കുടുംബത്തിലോ നല്ല വിശ്വാസമുള്ള കുടുംബത്തിൽ ജനിച്ച് ആ കുടുംബം തന്നെ പ്രശ്നമാക്കി കളയും. അപ്പൊ അവരെന്ത് ചെയ്യും? നേരെ എടുത്തിട്ട് ഏറ്റവും താഴത്തെ ലെവലിൽ തന്നെയുള്ള ജന്മത്തിലുള്ള അങ്ങനത്തെ നികൃഷ്ടമായ ജന്മങ്ങളിൽ കൊണ്ടിടും. അപ്പോഴെന്താ അവര് ഹാപ്പിയാണ്, കാരണം അവർക്ക് അനുസരിച്ചുള്ള സെറ്റപ്പായി, അതായത് അവരെ തമോ ഗുണ പ്രധാനികളായിട്ടുള്ള സ്ഥലത്ത് കൊണ്ടിടും. അപ്പൊ അവർക്ക് ഒരിക്കലും പിന്നെ രക്ഷ നേടാൻ പറ്റില്ല. അവർക്ക് രക്ഷ നേടാം, അതിന് ഭഗവാൻ ഓപ്ഷൻ പറയുന്നുണ്ട്. നമുക്കത് മനസ്സിലാവും. നമുക്ക് അത് ഞാൻ പറയില്ല, നമ്മളെ സാധാരണ കുടുംബങ്ങളിൽ ഇപ്പൊ നല്ല വിദ്യാഭ്യാസം നല്ല കൾച്ചേർഡ് ആയിട്ടുള്ള ഒരു കുടുംബത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ നല്ല രീതിയിൽ പഠിച്ചു പോകും. പക്ഷെ തിരിച്ച് സംഭവിക്കില്ല, അതിൽ കുറച്ച് പിള്ളേര് തലതിരിഞ്ഞു പോവാം.
പക്ഷെ ഏറ്റവും ലെവലിൽ താഴത്തുള്ള അവർക്ക് ജീവിക്കാൻ അങ്ങനത്തെ പല ഇഷ്യൂസ് ഉള്ള വീട്ടുകാരും അങ്ങനത്തെ ഇതിൽ ഉള്ളവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് രക്ഷപ്പെട്ട് വരാവുന്ന പിള്ളേർ വളരെ കുറവായിരിക്കും. രക്ഷപ്പെടും. അതേപോലെ തന്നെ ഭഗവാൻ അവർക്ക് ഓപ്ഷൻസ് ഉണ്ട്, പക്ഷെ അവരെ ഓപ്ഷൻസ് വളരെ കുറവായിരിക്കും. അപ്പൊ ആ കഴിഞ്ഞ ജന്മത്തിലെ ഗുണങ്ങൾ അനുസരിച്ചാണ് ഇപ്രാവശ്യത്തെ ത്രിഗുണങ്ങൾ കിട്ടുന്നത്. അപ്പൊ അവർക്ക് ഹാപ്പി ആയിരിക്കും, കാരണം അവർ കഴിഞ്ഞ ജന്മത്തിൽ അതന്നെ ചെയ്തു വെച്ചിട്ടുള്ളത്. ഈ ജന്മത്തിൽ അതിനേലും സൂപ്പർ ആയിട്ടുള്ള സ്ഥലമാണ് അവർക്ക് കിട്ടുക, അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും. അതാണ് പറഞ്ഞത്. അതുകൊണ്ട് ഈ ഭക്തിയുദ്ധ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല എന്ന് ഭഗവാൻ കൺഫേം ചെയ്യണം. കാരണം കൺഫേം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ജന്മത്തിൽ അതിനേലും താഴത്തെ സ്ഥലത്തിന് ചെന്ന് വീഴാന്നറിയാം. അപ്പൊ അവർക്ക് എന്താ സംഭവിക്കുക? അവർക്ക് ഭൗതിക ലോകത്തിൽ ജനനം മരണം വഴി. അപ്പൊ അവർ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, അങ്ങനെ വീണ് കഴിഞ്ഞാൽ വീണ്ടും താഴത്തെ ലെവലിലേക്ക് ലാസ്റ്റ് മൃഗയോനികളിൽ ജനിക്കുന്നു പറയുന്നു. പിന്നെ മൃഗയോനികളിൽ ജനിച്ച് പിന്നെ അവിടെ വെച്ചോടുകൂടി പിന്നെ സബ്ജക്റ്റ് മാറി, പിന്നെ അവർക്ക് പാപപ്രതികരണങ്ങളില്ല. പിന്നെ അവര് അത് കംപ്ലീറ്റ് ചെയ്ത് ആ സർക്കിൾ മുഴുവൻ കംപ്ലീറ്റ് ചെയ്താലോ അവർക്ക് മനുഷ്യ ജന്മം കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. നെക്സ്റ്റ് ശ്ലോകത്തിലേക്ക് പോവാം. കൃഷ്ണ നജാമത്താനി ഭൂതാനി പശ്യ മേ യോഗമൈശ്വര്യം ഭൂതഭൃന്നജ ഭൂതഭൃസ്ഥഃ മമാത്മാ ഭൂതഭാവനഃ. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല. എന്റെ യോഗപ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഒരു സെക്കൻഡ്, ഞാനൊന്ന് എന്റെ സ്ക്രീൻ ഷെയറിൽ എന്തോ ഒരു പ്രോബ്ലം വന്നു. സ്ക്രീൻ കാണുന്നുണ്ട് അല്ല? ഇല്ലല്ല, സ്ക്രീൻ കാണുന്നുണ്ട്, പക്ഷെ അത് മൈക്രോസോഫ്റ്റിന്റെ അതിൻ്റെതാണ് കാണുന്നത്. ഓക്കെ ഒരു സെക്കൻഡ്. ഇപ്പൊ കാണുന്നുണ്ട് പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി, താങ്ക് യു മാതാജി. നമ്മള് 9:04 അല്ലേ പറഞ്ഞത്? 5. ഇനി 5 ആണ് ഞാനിപ്പോ വായിച്ചത്. 9:5. 9:5. അതിന് നജമത്സാനി ഭൂതാനി. അല്ല, 9.4 വായിച്ചില്ല അവക്ത? ഇല്ല, അതിലില്ല. 9.3. ഹരേ കൃഷ്ണ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം ഈ ശ്ലോകത്തിന്റെ മീനിങ്. ഈ ശ്ലോകത്തിൽ പറയുന്നത് അവക്തമായ രൂപത്തിൽ, അതായത് ഭഗവാന്റെ രൂപത്തിനെ പറ്റി വീണ്ടും ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഞാൻ പറയില്ല ഭഗവാൻ എന്താണെന്നാണ് ഈ ചാപ്റ്ററിൽ കറക്റ്റായിട്ട് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ ഭഗവാന്റെ രൂപത്തെ പറ്റി പറയുന്നതാണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ രൂപത്തില് ഭഗവാൻ അൾട്ടിമേറ്റ് ഭഗവാന്റെ രൂപം വ്യക്തമല്ല നമുക്ക്, കാരണം അത് ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നു. ഇതിലേറ്റവും ഏറ്റവും ഇമ്പോർട്ടൻസ് പോയിന്റ് എന്ന് പറയുന്നത് സർവഭൂതങ്ങൾ എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അത് വലിയൊരു ഇമ്പോർട്ടൻ്റ്. അതായത് ഭഗവാനിലാണ് നമ്മളെല്ലാവരും, അതായത് അൾട്ടിമേറ്റ് എല്ലാ ലോകവും. പക്ഷെ ഞാൻ അവയിലല്ല. മനസ്സിലായി? ഞാൻ അവയിലല്ല. അപ്പൊ ഭഗവാൻ എല്ലാവരും ഉണ്ട്. അപ്പൊ നമ്മൾ ഈ പരമാത്മാവ് എന്നുള്ള കൺസെപ്റ്റ്, എല്ലാ ജീവജാലങ്ങളിലും പരമാത്മാവ് ഉണ്ടല്ലോ, അപ്പൊ ഭഗവാൻ അവരിലില്ലേ എന്നൊരു കാര്യം വരും. അത് ഭഗവാൻ പറയണ് ഇതെല്ലാതും എന്റെ സൃഷ്ടിയാണെന്ന്, ഞാൻ ഈ ലോകത്ത് എല്ലായിടത്തും ഇങ്ങനെ സ്പ്രെഡ് ആയിട്ടിരിക്കുകയാണെന്നും അതെന്റെ രൂപം നിങ്ങൾക്ക് ക്ലിയർ അല്ലാത്തതാണെന്നും ആ രൂപം അതിലാണ് നിങ്ങൾ ഈ ലോകത്തിൽ എല്ലാതും ഈ പ്രപഞ്ചത്തിൽ എല്ലാതും ഇരിക്കണമെന്ന് ഭഗവാൻ പറയണം. അപ്പൊ എന്നിട്ട് ഭഗവാൻ ഒരു കാര്യം കൂടെ പറയണേ, അതിലൊന്നും പക്ഷെ ഞാൻ അവയിലല്ല സ്ഥിതി എന്ന് പറഞ്ഞു. ഇങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനിലല്ല എന്ന് പറയുന്നത്, ഭഗവാൻ എന്ന് പറയുന്നത് ശരിക്കും എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം അല്ലെങ്കിൽ അൾട്ടിമേറ്റ് ഈ ലോകങ്ങൾ മുഴുവനും ഭഗവാന്റെ ഒരംശം മാത്രമേ ഉള്ളൂ. അപ്പൊ ആ ഒരംശത്തിൽ ഭഗവാൻ എന്നുള്ള കൺസെപ്റ്റ് അതിൽ വരില്ല. ഇത് പരമാത്മാവാണ്, ഭഗവാന്റെ അംശത്തിന്റെ അംശങ്ങളാണ് പരമാത്മാവായിട്ട് വരുന്നത്. അപ്പൊ അതാണ് അതിൽ വരുന്നത്. അപ്പൊ ഭഗവാന്റെ രൂപം നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല. അത് കംപ്ലീറ്റ് ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കണമെന്നും ആ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കണ ആ പ്രപഞ്ചത്തിലുള്ളത് ഭഗവാനിലാണെന്നും പക്ഷെ ഈ വ്യക്തികളിലോ അല്ലെങ്കിൽ ഈ സബ്ജക്റ്റിലോ ഭഗവാൻ വരുന്നില്ല. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ വിഭുവാണ്, അത്രയും വലുതാണ്. മനസ്സിലായി? അപ്പൊ അത് കാരണം കൊണ്ട് ഇതില് നമുക്ക് മനസ്സിലാവാൻ പറ്റാത്തതെന്നാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. ഇനി മാതാജി ഇത് വായിച്ചല്ലേ അല്ലേ? സൃഷ്ടിച്ചല്ലേ 9.5 വായിച്ചല്ലേ? വായിച്ചു. ഇതിലതില്ല പ്രഭുജി, വായിക്കേണ്ടത് മാത്രമേ ഉള്ളൂ. ഓക്കെ. പിന്നെ ഇത് തന്നെ അതിൽ തന്നെ സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ, അതെന്നെ ഒന്ന് ക്ലാരിഫൈ ചെയ്യാനാണ്. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. എൻ്റെ യോഗ പ്രഭാവം നോക്ക്. സർവഭൂതങ്ങളുടെ പരിപാലകനും സർവ്വവ്യാപിയാണെങ്കിലും ഞാൻ ഈ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. അപ്പൊ ഇത് തന്നെ ഭഗവാൻ ഞാൻ പറഞ്ഞ പോയിന്റ് തന്നെ അതിന്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ട് തന്നെ ഇത് വരുന്നത്. ഇതിൽ ഭഗവാൻ പറയുന്നത് ഇതേപോലെ തന്നെ
ഞാൻ ഇത് മുഴുവനും എന്റെ കൺട്രോളിലാണ്, പക്ഷെ ഞാൻ ഇതിലില്ല. പക്ഷെ അൾട്ടിമേറ്റ് ഞാൻ കാരണം കൊണ്ടാണ് ഈ പ്രപഞ്ചം ഉണ്ടായത്. നമ്മൾ ആദ്യമേ തന്നെ അതിന് ഞാൻ പറഞ്ഞത് 3 പുരുഷാവതാരങ്ങളും കാര്യങ്ങളും. അപ്പൊ അത് തന്നെ ഭഗവാൻ പറഞ്ഞു തരുന്നതാണ്. നെക്സ്റ്റ് 9.6 അതും ഉണ്ടാവില്ലല്ലേ മാതാജി? ഇല്ല. പിന്നെ 9.10 ആണ് കാണുന്നത്. 9. ഓക്കെ മാതാജി, കുഴപ്പമില്ല. ഇത് ജസ്റ്റ് മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും കൂടെ അതിൽ ഇൻക്ലൂഡ് ചെയ്ത് വെച്ചാണ്. അപ്പോ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കും. അതേപോലെ തന്നെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. അപ്പൊ ഇത് വേറൊരു കൺസെപ്റ്റിലേക്കാണ് പോണത്. അതായത് ഭഗവാൻ എല്ലായിടത്തും ഉണ്ടെന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാൻ എല്ലായിടത്തും ഉണ്ടെങ്കിൽ ഭഗവാന്റെ കൺട്രോളും എല്ലായിടത്തും ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പൊ അതായത് നമ്മളെ ഇപ്പൊ ഗ്രഹങ്ങള് തിരിയണതും അതുപോലെ തന്നെ നമ്മളെ എന്താണ് കോസ്മിക് വേൾഡും അങ്ങനത്തെ കാര്യങ്ങളെല്ലാതും അതില് ഭഗവാനിലാണ് സൃഷ്ടി, ഭഗവാന്റെ കൺട്രോളിലാണ് ഇതെല്ലാതും നിൽക്കണം എന്നുള്ള രീതിയിലാണ് ഈ ശ്ലോകം. അതിന്റെ ഒരു കണ്ടീഷൻ ആദ്യത്തെ ശ്ലോകത്തിന്റെ തന്നെ ജസ്റ്റ് ഒരു കണ്ടീഷനായിട്ട് നമ്മൾ കൂട്ടിയാൽ മതി. അതായത് അൾട്ടിമേറ്റ് ഭഗവാൻ എല്ലായിടത്തും ഉണ്ടെന്നും ആ ഭഗവാൻ അല്ലെങ്കിൽ ഭഗവാനിലല്ല ഭഗവാനിൽ ജീവജാലങ്ങളുണ്ട്, ജീവജാലങ്ങളിലല്ല ഭഗവാൻ നിൽക്കണം എന്നുള്ള കൺസെപ്റ്റിലേക്കാണ് പോകണം. പക്ഷെ അതുപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുക. കാരണം ഭഗവാന്റെ തന്നെയാണ് സൃഷ്ടിച്ചത്, ഭഗവാന്റെ പാർട്ട് ഓഫ് പാർസലാണ് നമ്മൾ. അപ്പൊ അങ്ങനെയാണ് ഈ ശ്ലോകങ്ങൾ ഇത് പറഞ്ഞു തരുന്നത്. അടുത്ത ശ്ലോകത്തിലേക്ക് പോവാം. 9.8 ഉണ്ടാവില്ല മാതാജി? ഓക്കെ, ഇല്ല. അതിന്റെയൊക്കെ വിവർത്തനം മാത്രമേ ഉള്ളൂ. ഓക്കെ. ഇതും ഇതേപോലെ തന്നെ. അത് ഞാൻ ഈ പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനയിലാണ്. എല്ലാ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കും, ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. ഇത് ഈ ശ്ലോകം എന്ന് പറയുന്നത്, ഈ ശ്ലോകത്തിന്റെ മീനിങ് എന്ന് പറയുന്നത്, നമുക്കറിയാം ബ്രഹ്മാവ് ഉണ്ടാവും. അതായത് ഞാൻ പറഞ്ഞല്ലേ ക്ഷീരോദായ വിഷ്ണു വരെ പറഞ്ഞു തന്നു. അതായത് ഓരോ ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവും. ഗർഭോദായ വിഷ്ണുവിൽ വെച്ചിട്ട് ഓരോ ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അത് കാരണോദായ വിഷ്ണുവിന് ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിക്കും. ആ ബ്രഹ്മാണ്ടങ്ങളിൽ ചേതന കിട്ടാൻ വേണ്ടി ഗർഭോദായ വിഷ്ണു അതിനെ സപ്പോർട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് അതിലെ ജീവജാലങ്ങൾക്ക് ക്ഷീരോദായ വിഷ്ണു പരമാത്മാ രൂപേണ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെയും ഈ ബ്രഹ്മാവിന് ഒരു സമയം ഉണ്ടാവും. ബ്രഹ്മാവ് ഒരു ബ്രഹ്മാണ്ടത്തിൽ ഒരു സമയം ഉണ്ടാവും. അപ്പൊ ബ്രഹ്മാവിന്റെ ഒരു ദിവസം ബ്രഹ്മാവിന്റെ 100 വർഷമാണ് ബ്രഹ്മാവിന്റെ കാലാവധി. 100 വർഷം നമ്മുടെ വർഷമല്ല, അത് കോടാനുകോടി വർഷങ്ങളാണ് അതിന്റെ കണക്ക്. അപ്പോ ആ ഒരു കൽപ്പം എന്ന് പറയാം. ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന്റെ ഒരു പകലിനെ നമ്മൾ കൽപ്പം എന്നാണ് പറയാ. കൽപ്പാന്തകാലത്തോളം എന്ന് പറഞ്ഞു കേട്ടില്ല. അപ്പൊ കൽപ്പാണ്. ആ കൽപ്പത്തിൽ തന്നെ രാത്രി സമയത്ത് എന്താ സംഭവിക്കുന്നത്? ഈ ഒരു ചെറിയ പ്രളയം, അതായത് കംപ്ലീറ്റ് നശിച്ചു പോകുന്ന പറഞ്ഞത്. ആ സമയത്ത് ഭഗവാനിലേക്ക് തന്നെ ഇത് മുഴുവനും ചെന്നില്ലേക്കും. അതായത് ഓരോ കൽപ്പത്തിലും അതാണ് പറഞ്ഞത്. പ്രപഞ്ചന്റെ പ്രവർത്തനങ്ങളും എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് വീണ്ടും ആവിർഭവിക്കും. അപ്പൊ പകല് കഴിഞ്ഞ് രാത്രി ആകുമ്പോ ഭഗവാനിലേക്ക് ചെന്ന് ചേരും. കാലത്താകുമ്പോഴേക്കും, അല്ലെങ്കിൽ നമ്മളെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആകുമ്പോൾ പകലിൽ വരുമ്പോ വീണ്ടും അത് ആവിർഭവിക്കുകയും ചെയ്യും. ഇതിങ്ങനെ സർക്കിള് ഓരോ ബ്രഹ്മാവിന്റെ ഓരോ ദിവസത്തിലും ഇത് മുഴുവൻ. അപ്പൊ നമ്മൾ ചെയ്ത കർമ്മങ്ങളൊക്കെ കൊണ്ട് നമ്മൾ അവിടെ വെക്കും. നെക്സ്റ്റ് വരുമ്പോ അതേപോലെ തന്നെ ഇങ്ങോട്ട് വന്ന് വീണ്ടും അതേപോലെ തന്നെ വരും. ഇത് ബ്രഹ്മാവിന്റെ ഒരു കാലം കഴിഞ്ഞ് വരും. അതായത് 100 വർഷം കഴിഞ്ഞ് ബ്രഹ്മാവിന്റെ 100 വർഷം ബ്രഹ്മവർഷം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മുഴുവനും വീണ്ടും പോയി ഭഗവാനിൽ യോജിക്കും. പിന്നെ വേറെ ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവും. അങ്ങനെയാണ് ഇതിന്റെ പോണം. അതാണ് പറയുന്നത്, ഇത് വീണ്ടും ആവിർഭവിക്കും, ഒടുവിൽ എന്നിൽ ലയിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ കാരണം അതാണ്. അതായത് ഈ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനവും ഭഗവാൻ തന്നെയാണ് നിയന്ത്രിക്കുന്നതെന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. മയാധ്യക്ഷേണ പ്രകൃതിഃ സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗദ്വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശമനുസരിച്ച് ചരാചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമമനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. അപ്പൊ ഇതും കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതിന്റെ പോലെ തന്നെ ഒരു കണ്ടിന്യൂഷൻ തന്നെ ഉണ്ടാവും. ഇതും പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ നിർദ്ദേശം അനുസരിച്ചാണ്. അപ്പൊ ഭഗവാൻ ഭഗവാൻ സൃഷ്ടിക്കല്ലേ ചെയ്യണം. ഭഗവാൻ ഒരു സൃഷ്ടിനെ ആദ്യം സൃഷ്ടിച്ചു വെക്കുന്നു.
പിന്നെയാണ് ആ സൃഷ്ടിയുടെ ഡ്യൂട്ടിന് നെക്സ്റ്റ് കാര്യം. നമ്മള് ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ബ്രഹ്മാവിന്റെ ഡ്യൂട്ടിന് ബാക്കി എല്ലാവരും സൃഷ്ടിക്കുക എന്നുള്ളത്. അല്ലാണ്ട് ഭഗവാൻ, പക്ഷെ ഭഗവാന്റെ ഇൻഡയറക്റ്റ് ആയിട്ട് അതിൽ കൺട്രോൾ ഉണ്ടാവും. അതാണ് പറയുന്നത് അല്ലയോ കുന്തിപുത്ര എന്റെ ശക്തി വിശേഷങ്ങൾ ഒന്നായ അവിടെയാണ് പറയുന്നത് ഒന്നായ ഈ ഭൗതിക പ്രകൃതി. അപ്പൊ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നതും ഭഗവാന്റെ തന്നെ ഒരു ശക്തിയാണ്. ആ ശക്തിയാണ് എല്ലാ കാര്യങ്ങളും സൃഷ്ടിക്കണം, ചരാചാരങ്ങൾ സൃഷ്ടിക്കണം, എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ ആ ശക്തിയാണ്. പിന്നെ അപ്പൊ ഭഗവാൻ ഒരു നിയമം നമ്മൾ പറയാം, നമ്മൾ ഏതൊരു കമ്പനിയിലാണെങ്കിലും നമ്മളെ രാജ്യത്തുണ്ടെങ്കിലും ഒരു റൂൾ ഉണ്ടാവും. ആ റൂളും അനുസരിച്ചായിരിക്കും. അതുപോലെ തന്നെ ഇതിനൊരു റൂൾസ് ഉണ്ട്. അതായത് കൽപ്പാന്ത കാലത്തിൽ ഇത് സംഭവിക്കണം, ഇന്ന കാലത്ത് ഇന്ന സംഭവിക്കണം, യുഗങ്ങളിൽ ഇത് സംഭവിക്കണം, ഇതല്ലാതെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ആ റൂൾ അനുസരിച്ച് ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു നിയമത്തിനനുസരിച്ച് അത് ഭഗവാൻ ശരിക്കും പറഞ്ഞത് ഭഗവാൻ ഇതൊക്കെ ചെയ്ത് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. നമ്മളിപ്പോ പ്രധാനമന്ത്രി ഇരിക്കുന്ന പോലെ തന്നെ കംപ്ലീറ്റ് കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓട്ടോമിക് സിസ്റ്റം പോലെ ഓരോരുത്തർ ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ റൂൾസും കാര്യങ്ങളും നോക്കേണ്ടത് ഒരു പോലീസായിരിക്കും. ആ പോലീസിന്റെ ഡ്യൂട്ടി അത് പോലീസ് ചെയ്തോളും. പക്ഷെ ആ റൂൾസ് ആളുകളുടെ റിട്ടേൺ ആണ് അതാണ് പറയുന്നത്. അതനുസരിച്ച് അത് ഓട്ടോമാറ്റിക് ആയിട്ട് നടന്നുകൊണ്ടിരിക്കും. അപ്പൊ പ്രപഞ്ചങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അത് ഇത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് ഇത് ക്ലോസ് ആവും, ഭഗവാനിലേക്കും അടുത്ത പ്രപഞ്ചം ഉണ്ടാവും. അടുത്ത പ്രപഞ്ചത്തിൽ അടുത്ത ബ്രഹ്മാവായിരിക്കും. ആ ബ്രഹ്മാവിന്റെ പേര് വേറെ ഏതായിരിക്കും, മുഖങ്ങൾ വേറെ ഏതായിരിക്കും, അങ്ങനെ പല കാര്യങ്ങൾ ഇതിൽ വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇതിന് പറഞ്ഞത് ഇത് ഇങ്ങനെ റിപ്പീറ്റ്. അപ്പൊ ഈ ശ്ലോകങ്ങളൊക്കെ പറയണമെന്ന് വെച്ചാൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞ പോലെ ഈ ചാപ്റ്ററിലെ ഏറ്റവും ഇമ്പോർട്ടൻസ് ഭഗവാൻ പറയുന്നത് ഞാൻ ആരാണെന്ന്. ആദ്യം തന്നെ ഞാൻ ആരാണെന്ന് പറഞ്ഞാൽ മനസ്സിലായാലല്ലേ നമുക്ക് ആ വ്യക്തിനോട് ആ വ്യക്തിനെ ആദരിക്കണോ, റെസ്പെക്ട് ചെയ്യണോ, അല്ലെങ്കിൽ റെസ്പെക്ട് ചെയ്യണോന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ എന്താണ്, നമുക്ക് ആ വ്യക്തി എന്താണ് ആദ്യം മനസ്സിലാവും. അത് ഭഗവാൻ ആദ്യം തന്നെ പറഞ്ഞു തരുന്നത് ഞാൻ ഇതൊക്കെയാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ ഇതൊക്കെയാണ്. അപ്പൊ എന്റെ ശക്തി ഞാൻ എന്താണ് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾ അതിനനുസരിച്ച് പ്രവർത്തിക്കണം. അത് ഞാൻ എന്താണെന്ന് മനസ്സിലാവണമെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾക്ക് ഭക്തി വേണം. ആ ഭക്തി ഉണ്ടാവണമെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾക്ക് അസൂയ എന്നുള്ള സബ്ജക്ട് ഉണ്ടാവാൻ പാടില്ല. അതാണ് ഭഗവാൻ ഓരോ. അപ്പൊ ഇതിലൊക്കെ ഭഗവാൻ ആരാണെന്ന് നമുക്ക് പറഞ്ഞ് മനസ്സിലാവും. അതാണ് പറയുന്നത്. ഇത് വളരെ രാജവിദ്യ രാജഗുഹ യോഗം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് പ്രഭു മാതാജി. ഹരേ കൃഷ്ണ. അവജാനന്തി മാം മൂഢാഃ മാനുഷിം തനുമാശ്രിതം പരം ഭാവമജാനന്തഃ മമ ഭൂതമഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാത്തിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്കറിഞ്ഞുകൂടാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ ഫസ്റ്റ് ഇതിൽ പറഞ്ഞില്ലേ, കാരണം ഇത്രയും ഭഗവാൻ പറഞ്ഞു തന്നിട്ട് പ്രപഞ്ച സൃഷ്ടിക്കുന്ന ഞാൻ, പ്രപഞ്ചത്തിനെ കൺട്രോൾ ചെയ്യേണ്ട ഞാൻ, എൻ്റെ സൃഷ്ടിന്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഭഗവാനെ പറ്റി ആദ്യം പറഞ്ഞു തന്നിട്ടും ചിലവർക്ക് ഇത് മനസ്സിലാവില്ല. എന്നിട്ടും ചിലവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിക്കുന്നു പറഞ്ഞു. ഭഗവാൻ അങ്ങനത്തെ മനുഷ്യരൂപം ഇല്ലാന്നും മനുഷ്യരൂപമില്ല ആന്തരിക രൂപമാണെന്നും ഒക്കെ നമുക്ക് ആദ്യമേ തന്നെ പല ചാപ്റ്ററുകളിൽ നമ്മളത് പഠിച്ചു വരുന്നുണ്ട്. അപ്പൊ ഇത്രയും ചെയ്യുന്ന വ്യക്തിക്ക്, പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കുന്ന വ്യക്തിക്ക് എങ്ങനെ മനുഷ്യരൂപം ഉണ്ടാവും? അപ്പൊ അങ്ങനെ വിശ്വസിക്കുന്നവരെ പിന്നെ എന്താ പറയാ, അവരെ മൂഢന്മാരാണ്. നല്ല ഭാഷയിൽ പറഞ്ഞാൽ അവരെ മൂഢന്മാരെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് പറഞ്ഞു. അപ്പൊ ഈ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അതീന്ദ്രിയം അത് നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമുള്ളതാണ്. അപ്പൊ അത് ഭഗവാൻ അറിഞ്ഞെങ്കിൽ ആ ലെവലിലേക്ക് ഉയർന്നാൽ മാത്രമേ നമുക്ക് ഭഗവാൻ എന്താണെന്ന് മനസ്സിലാൻ പറ്റുള്ളൂ. അതാണ് ഭക്തി എന്ന് പറയുന്നത്. അതിന് ഭക്തി ഉള്ളവർക്കോ ഈ കാര്യം പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ എന്ന് ആദ്യം. അപ്പൊ ഭക്തിക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ ആദ്യം പറഞ്ഞാൽ ഭക്തി ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം ഭഗവാനെ മനസ്സിലാക്കാനും പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇതില്ലാത്ത വ്യക്തികളെ പിന്നെ ഒരു രക്ഷയില്ല, അവരെ മൂഢന്മാര് തന്നെയെന്ന് പറയുന്നത്. അവരെന്താ ചെയ്യുന്നത്, ഭഗവാൻ ഇതൊന്നും ഇല്ല, അവര് ഭഗവാൻ ഉണ്ടെങ്കിൽ തന്നെ മനുഷ്യരൂപത്തിലാണ് കാണിക്കുന്നത്. മനുഷ്യരൂപത്തിൽ ഭഗവാന് വരാൻ പറ്റില്ല എന്ന് അതീന്ദ്രിയാണെന്ന് ഭക്തന്മാർക്ക് മാത്രം മനസ്സിലാവുള്ളൂ എന്നാണ് ഈ ശ്ലോകം പറഞ്ഞു തരുന്നത്. അപ്പൊ അങ്ങനത്തെ അതീന്ദ്രിയ അവർക്ക് അതിന്റെ പ്രോബ്ലംസ് ആണ്. അവർ നമുക്ക് ആദ്യത്തെ ശ്ലോകത്തിലും കാര്യത്തിൽ പറഞ്ഞ പോലെ അവര് മൂഢന്മാരായിരുന്നതുകൊണ്ട് അവര് ഓട്ടോമാറ്റിക് അവർക്ക് അപ്പം ഭഗവാൻ ഇല്ലാന്നും ഭഗവാന്റെ ശക്തി ഇല്ലാന്ന് അവർ വിശ്വസിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവര് ചെയ്യണത് എന്തും ചെയ്യണത് അവർക്ക് ശരിയാണ്. അവർക്ക് ധാർമ്മികമായിട്ടോ അധാർമികവും ഇല്ല ധാർമ്മികവും ഇല്ല, അവരാണ് ഈശ്വരൻ എന്നുള്ള സങ്കല്പത്തിലേക്കാണ് പിന്നെ അവര് പോണത്. അപ്പൊ അവര് അവര് ചില സമയത്ത് നല്ലത് ചെയ്യാം, ചിലപ്പോ അവരെ കൾച്ചർ അവരെ ഇതിനെ സറൗണ്ടിങ് അനുസരിച്ചായിരിക്കും ഓരോ നിയമങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അത് ചിലപ്പോ ചിലത് ഭഗവാന്റെ കണക്ഷൻ ഉണ്ടാവും, ചിലത് ഇല്ലാത്തതുണ്ടാവും. അപ്പൊ അവര് ഓട്ടോമാറ്റിക് അതിനനുസരിച്ചുള്ള കാര്യങ്ങളിലേക്ക് മൂവ് ആവുന്നെന്ന് പറയുന്നത്. അതേ നെക്സ്റ്റ്. മോഹജ്ഞാന രാക്ഷസീമാസുരീം ചൈവ
പ്രകൃതിം മോഹിനിം ശ്രിതാഃ. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ബലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജാനവും പാഴായി പോകും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, താങ്ക് യു മാതാജി. അപ്പൊ ഇതിൽ പറയുന്നത് ഇതേപോലെ തന്നെ ഭഗവാന്റെ കേസ് ഇപ്പൊ പറഞ്ഞില്ലേ, ഇപ്പൊ അവർക്ക് മൂഢന്മാരാണ് അവരൊരു രക്ഷയില്ല. അവർക്ക് വേറെ കുഴപ്പങ്ങളും വരുന്നുണ്ട്. അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കാണുമ്പോൾ പല കാര്യങ്ങളും, കാരണം എന്ന് വെച്ചാൽ സന്തോഷം ആനന്ദമാണല്ലോ അവർ അന്വേഷിക്കുന്നത്. അപ്പൊ അത് കിട്ടാണ്ട് സുഖമാണ് അന്വേഷിക്കുന്നത്. അത് കിട്ടാണ്ടാവുമ്പോൾ അവർ പല കാര്യങ്ങൾ ചെയ്തു നോക്കുന്നു. അപ്പൊ ചെയ്തു നോക്കുമ്പോൾ ആയ ഒരു സുഖം അവർക്ക് കിട്ടുന്നുണ്ട്. അതായത് അവരെ ആശയങ്ങൾ പരമായ ആശയങ്ങളിൽ അവർ ആകർഷകരാകും. അപ്പൊ ഈ ഭഗവാനായിട്ട് ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ അവർക്ക് ഇപ്പൊ നമ്മൾ ഈ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെ നമ്മൾ ചിന്തിച്ചാൽ മതി. ഭഗവാനായിട്ട് ഒരു കണക്ഷനും ഇല്ല. അവർക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യണം. ഇപ്പൊ കാർ വാങ്ങിക്കണ്, ബംഗ്ലാവ് പണിയണ്, അങ്ങനെ പല എന്ത് സബ്ജക്റ്റാണ് അത് ഭഗവാനായിട്ടൊന്നും ഒരു കണക്ഷനിൽ ഭഗവാനെ സമർപ്പിക്കണില്ല. ഒരു കാര്യങ്ങൾ ചെയ്യാത്ത സമയത്തോടത്തോളം കാലം അവരെന്താ അവര് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അപ്പൊ ഈ മുക്തി എന്താണെന്ന് അറിയില്ല അവർക്ക്. എന്താണ് എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്താലും ഭഗവാന്റെ അടുത്തേക്ക് എത്താണെന്നുള്ളത്. കാരണം അവർക്ക് അങ്ങനത്തെ ചിന്താഗതി തന്നെ അവരുണ്ട്. കാരണം അവര് ചിന്തിക്കുന്നത് ഭഗവാൻ എന്നുള്ള കൺസെപ്റ്റ്. ഭഗവാൻ ഉണ്ടെങ്കിൽ വ്യക്തി എന്നല്ലാത്തിന്റെ അതിന്റെ അപ്പുറം അത് അതീന്ദ്രിയ ലെവൽ അവർക്ക് ഇല്ല. അതീന്ദ്രിയ ലെവൽ കിട്ടണമെങ്കിൽ ഭക്തി വേണം. അപ്പൊ ഭക്തി ഇല്ലാത്തടത്തോളം കാലം അതീന്ദ്രിയ ലെവൽ കിട്ടൂല. അതീന്ദ്രിയ ലെവൽ ഇല്ലാത്തടത്തോളം കാലം ഭഗവാൻ എന്താണെന്ന് മനസ്സിലാവില്ല. ഭഗവാൻ അപ്പൊ ഭഗവാൻ ഉണ്ടെങ്കിൽ തന്നെ അവര് ചിന്തിക്കുക, അതായത് ദുര്യോധനൻ തന്നെ ചിന്തിച്ചിട്ടുള്ളത് ഭഗവാനെ കാണുമ്പോ ഭഗവാനായിട്ട് ദുര്യോധനൻ ഒരിക്കലും കണ്ടിട്ടില്ല. അർജുനന് മാത്രമേ അറിയുള്ളൂ, അല്ലെങ്കിൽ പാണ്ഡവർക്ക് മാത്രം മനസ്സിലാവുന്നത് പരമാത്മാവാണ്. ദുര്യോധനെ സംബന്ധിച്ച് അത് സാധാരണ മനുഷ്യന്. അത് തന്നെയാണ് ഈ ലോകത്തിൽ ഇപ്പൊ നടക്കുന്നത്. ഇതൊരു സാധാരണ മനുഷ്യന്. മാക്സിമം അവർ അങ്ങനെ ഒരു സങ്കല്പത്തിലേക്ക് അവർ കൊണ്ടുപോകുള്ളൂ, അല്ലെങ്കിൽ ചരിത്ര പുരുഷൻ എന്നുള്ള സങ്കല്പത്തിലേക്കാണ് അവർ അപ്പൊ അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നഷ്ടമായി പോകും. അതാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്. അപ്പൊ അതേ ഇപ്പൊ ഞാൻ പറഞ്ഞു വന്ന ഒരു സെക്കൻഡ് കൂടെ ഈ പറഞ്ഞു വന്നെന്ന് വെച്ചാൽ ഭഗവാൻ എന്താണെന്ന് പറഞ്ഞ് ഭക്തന്റെ ക്വാളിറ്റി പറഞ്ഞ് ഇപ്പൊ ഇതുപോലെ നിരീശ്വരവാദികൾ മൂഢന്മാര് അവരെന്തായിരിക്കും കൂടെ ഭഗവാൻ ഇതിൽ പറഞ്ഞു തരുന്നതാണ്. കൃഷ്ണ. മഹാത്മാനസ്തു മാം ഭാർത്ത ദൈവീം പ്രകൃതിമാശ്രിതാഃ ഭജന്ത്യനന്യമനസഃ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. അല്ലയോ പാർത്ത, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്നറിഞ്ഞതുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം എന്റെ സേവനത്തിൽ മുഴുകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, താങ്ക് യു മാതാജി. ഇതില് ഞാൻ പറഞ്ഞില്ല, ആദ്യം പല കാര്യങ്ങൾ ഭഗവാൻ എന്താണെന്ന് പറഞ്ഞു, പിന്നെ മൂഢന്മാരെ കഥ പറഞ്ഞു, വിശ്വാസികളെ കഥ പറഞ്ഞു, ഇനി ഒരു ഭക്തന്മാരെ കഥയിലേക്ക് ഭക്തൻ എന്താണെന്നുള്ള രീതിയിലേക്ക് ഭഗവാൻ പറഞ്ഞു തരുന്നു. അപ്പൊ ഇതിൽ ഭഗവാൻ പറഞ്ഞത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇതുപോലെ തന്നെ വ്യാമോഹം നമുക്കുണ്ടാവുന്ന പല കാര്യങ്ങളും, നമുക്ക് ആഗ്രഹം പല എന്ത് ഇഷ്യൂ ആയിട്ടില്ലേ, അതിലൊന്നും യാതൊരു ഇതില്ലാണ്ട് അവര് ഓട്ടോമാറ്റിക്കായിട്ട് ദൈവികമായിട്ടുള്ള ചിന്താഗതി ഉള്ളവരായിരിക്കും. അവര് തീർച്ചയായിട്ടും അവര് പരപുരുഷൻ. അത് കാരണം അവർക്ക് അതീന്ദ്രിയ ജ്ഞാനം അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. ഭക്തി എന്നുള്ള ലെവലിൽ അവർക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ അവർ അതീന്ദ്രിയ ജ്ഞാനം കിട്ടിയും. അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് അത് പരമാത്മാവ് എന്താണെന്ന് മനസ്സിലാവുന്നതോടുകൂടി ഭക്തി ഓട്ടോമാറ്റിക് ആയിട്ട് വരും. കാരണം നമ്മൾ ഫസ്റ്റ് പറഞ്ഞില്ല, നമ്മളെ ആത്മാവ് അല്ലെങ്കിൽ ജ്ഞാനം കിട്ടുമ്പോൾ തന്നെ നമ്മളെ ആത്മാവ് എന്താണെന്ന് ആത്മാവെന്ന് മനസ്സിലായി. പരമാത്മാവിന്റെ ജ്ഞാനം കിട്ടുമ്പോഴും നമ്മൾ ഭഗവാനിലേക്ക് ചിന്തിക്കുന്നത്. ഞാൻ ആരെന്ന് ആദ്യം ചിന്തിക്കുമ്പോൾ നമ്മൾ ആത്മാവ് എന്നുള്ള നോളജ് കിട്ടി. പക്ഷെ അതും കൂടെ കുറച്ച് സ്റ്റെപ്പ് കൊണ്ട് പരമാത്മാവ് എന്നുള്ള നോളജ് കിട്ടി. പിന്നെയാണ് ഭക്തി പോണത്. അപ്പൊ ആ നോളജ് കിട്ടി തുടങ്ങുന്നതോടുകൂടി അവര് ഭക്തിപൂർവ്വം എന്റെ സേവനത്തിലേക്ക് മുഴുകുന്നു. അങ്ങനെ മുഴുകുമ്പോഴാണ് അവൻ ഭഗവാൻ. അപ്പൊ ഭക്തന്റെ ഒരു ക്വാളിഫിക്കേഷൻ, ഭക്തന്റെ ഇതിന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി തൊട്ട് ഭക്തന്റെ ശ്ലോകങ്ങളാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. സതതം കീർത്തയന്തോ മാം യദന്തശ്ച ദൃഢാവ്രതാഃ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്താ ഉപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികളാൽ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, താങ്ക് യു മാതാജി. ഇതിൽ പറഞ്ഞ ഇതില് ചില വേർഡുകൾ പറയുന്നത് ദൃഢവൃത, അതായത്
അത്ര ഉറപ്പോടെ അത്രയും നിശ്ചയദാർഢ്യത്തോടെ ആയിരിക്കണം കാര്യങ്ങൾ ചെയ്യേണ്ടത്. അതായത് ഒരു ഭക്തനെ സംബന്ധിച്ച് വിശ്വാസത്തിന്റെ അൾട്ടിമേറ്റ് പോയിന്റ് ആയിരിക്കണം. അത് വിശ്വാസത്തിൽ കവിഞ്ഞൊന്നുമില്ല എന്നുള്ള ചിന്താഗതിയോട് കൂടിയോടെ ആയിരിക്കും ഭക്തർ. ഇപ്പൊ നമ്മൾ ഈ ഫോട്ടോഗ്രാഫിൽ കാണിച്ചിട്ട് ഭക്തൻ എന്നുള്ള രീതിയിൽ പ്രഭുപാദരും പിന്നെ ശിഷ്യന്മാരെന്നുള്ള രീതിയിൽ അവർക്ക് അൾട്ടിമേറ്റ് ഉണ്ട്, ഞങ്ങൾ ഭഗവാനിലെത്തും എന്നുള്ളൊരു ഭയങ്കര ദൃഢനിശ്ചയത്തോടാണ് അവർ കാര്യങ്ങൾ. അവരെപ്പോഴും എന്താ വെച്ചാൽ ഭഗവാന്റെ കീർത്തനങ്ങൾ ചെയ്യും. ഭഗവാൻ എപ്പോഴും അപ്പൊ നമുക്കറിയാം 3 കാര്യങ്ങൾ എപ്പോഴും ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം. ഇതാണ് ഭക്തിയുടെ പ്രൈം. അതായത് കീർത്തനം ചെയ്യുക, സ്മരണം, കീർത്തനം, ശ്രവണം, കീർത്തനം, സ്മരണം. അപ്പൊ ആദ്യം തന്നെ ഭഗവാൻ എന്താണ് ശ്രവിക്കുക. എപ്പോഴും നമ്മള് ഭക്തിയിൽ ഉയരേണ്ട മാർഗങ്ങളിലെ ഒരു മാർഗമാണ് പറയുന്നത്. ഭക്തൻ എന്താണെന്ന് പറഞ്ഞു തന്നു. ഭക്തിയിൽ ഉയരേണ്ട കാര്യങ്ങളാണ്. അപ്പൊ അതിന് ഒരു ഭക്തൻ അൾട്ടിമേറ്റ് ഏറ്റവും കൂടുതൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഭക്തന്റെ ഏറ്റവും ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ശ്രവണം ഉണ്ടായിരിക്കും, കീർത്തനം ഉണ്ടായിരിക്കും, വിഷ്ണു സ്മരണം ഉണ്ടാവും. ഈ 3 കാര്യങ്ങളൂടെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തീർച്ചയായിട്ടും അത് ദൃഢനിശ്ചയം. അതിന് അതിന് സമയം പോകും. അപ്പൊ അത് കാരണം കൊണ്ടാണ് അപ്പൊ ഈ ലെവലിൽ പോയി കഴിഞ്ഞാൽ അവര് തീർച്ചയായിട്ടും നമുക്കൊരു ഭക്തനാണെന്ന് മനസ്സിലാക്കാം. ആ ഭക്തൻ തീർച്ചയായിട്ടും ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തിപ്പെടുന്ന ചെയ്യും. അപ്പൊ ഭക്തൻ എന്ന് പറഞ്ഞാലും നമ്മൾ സാധാരണ ഒരു മുക്തി കിട്ടി എന്ന് പറഞ്ഞില്ലേ, മുക്തി കിട്ടിയാലും സത്യം പറഞ്ഞ ഭഗവാന്റെ അടുത്ത് എത്തണില്ല. അതിന് മുക്തി എന്ന് പറഞ്ഞാൽ അത് സത്യം പറഞ്ഞ അവിടെ നിന്നാണ് ശരിക്കും നമ്മളെ ഭഗവത് സേവനം തുടങ്ങണമെന്ന് തന്നെ പറയുന്നത്. അപ്പൊ മുക്തി എന്ന് പറയുമ്പോൾ ഭഗവാൻ മുക്തിദാതാവ് എന്ന് പറഞ്ഞാലും മുക്തി തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് ഭഗവാനിലേക്കുള്ള ഭക്തി സ്റ്റാർട്ട് ആവണമെന്നാണ് പറയുന്നത്. അപ്പൊ ഒരു ഭക്തനെ സംബന്ധിച്ച് മുക്തിനേലും വലുതാണ്. അല്ലെങ്കിൽ അവൻ പ്രകൃതിയിൽ അത് ഭൗതിക ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരു ഭക്തനെ സംബന്ധിച്ച് അവൻ ഭൗതികതയിൽ ജീവിക്കുന്ന പോലെ തോന്നുകയില്ല. കാരണം ആൾറെഡി ഭക്തനായി കഴിഞ്ഞു, ഭഗവാനായിട്ട് ആൾറെഡി കണക്ഷൻ ആയി കഴിഞ്ഞു. പിന്നെ നമ്മൾ തോന്നും ഭൗതികമായിട്ട് ജീവിക്കുന്നു, പക്ഷെ ആള് ഭൗതികമായിട്ടല്ല ജീവിക്കുന്നത്, ആത്മീയമായിട്ടായിരിക്കും. അതാണ് ഒരു ഭക്തന്റെ ക്വാളിഫിക്കേഷൻ എന്നാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിതാഹമസ്യ ജഗദഃ മാധാധാധാ പിതാമഹഃ വേദ്യം പവിത്രമോംകാരഃ ഋക്സാമയജുരേവ ച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക്സാമയജുർവേദങ്ങളും ഞാൻ തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇതിലും ഭഗവാൻ എന്താണെന്ന് ഒന്നും കൂടെ പറയുന്ന ശ്ലോകം ഞാൻ എന്താണെന്ന് ഭഗവാൻ പറഞ്ഞു തരണം. അപ്പൊ ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും എല്ലാതും ഭഗവാൻ തന്നെയാണ് പറയുന്നത്. അപ്പൊ പ്രണവവും ഋഗ് സാമ യജുർവേദങ്ങളും. അപ്പൊ ഈ 3 വേദങ്ങളായാലും, അതായത് നമ്മൾ ലാസ്റ്റ് ചാപ്റ്ററിലൊക്കെ വരുമ്പോ പഠിക്കുന്നുണ്ട്. അതായത് ഏറ്റവും നല്ല ഗുണങ്ങൾ അത് ഭഗവാനായിരിക്കും. ഇപ്പൊ ഇതില് ഇതാണ് പ്രണവ മന്ത്രം. നമ്മളെല്ലാ മന്ത്രങ്ങൾക്കും മുന്നേ ഉപയോഗിക്കുന്നതാണല്ലോ പ്രണവോങ്കാര മന്ത്രങ്ങൾ. അപ്പൊ അതും ഇതെല്ലാം അതായത് അൾട്ടിമേറ്റ് ലോകത്തിന്റെ അച്ഛനമ്മ എന്ന് പറയണെന്ന് വെച്ച് കഴിഞ്ഞാലും അച്ഛനമ്മ സത്യത്തിൽ ഭഗവാനുള്ളത്, ഭഗവാന്റെ വിഭിന്ന അംശങ്ങളാണ് നമ്മൾ. അപ്പൊ അതിൽ അച്ഛനമ്മ എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയായാലും അത് അച്ഛനും അമ്മയും ശരിക്കില്ല, എല്ലാതും ഭഗവാന്റെ അംശങ്ങളാണെന്നുള്ള രീതിയിൽ പറഞ്ഞത്. അതാണ് പറഞ്ഞത്. അത് നമുക്കൊരു ജനറൽ ആയിട്ട് പറഞ്ഞു തരണം. അച്ഛനും അമ്മയും അല്ലെങ്കിൽ രക്ഷകനും പിതാമഹനും എല്ലാതും ഞാൻ തന്നെ. അപ്പൊ അതൊക്കെ ഭഗവാന്റെ അംശങ്ങളാണ്. അപ്പൊ അത് കാരണം കൊണ്ട് ഭഗവാൻ പറയണത് ഇത് ഞാൻ തന്നെയാണ് ഇത് എല്ലാതും. പിന്നെ എന്താ പറയണത് പ്രണവം, അതായത് ഗ്രിക്ക് സാമയജർ. നമുക്കറിയാം ഭഗവാനിൽ നിന്നാണ് ഈ 3 വേദങ്ങൾ. അതും പറയണത് ഭഗവാന്റെ ശ്വാസത്തിൽ നിന്നാണ് വേദങ്ങൾ വന്നിരുന്നത്. അപ്പൊ ഈ ശ്വാസം നിലയ്ക്കത് അപ്പൊ അതിന് വേദത്തിന് അത്ര ഇമ്പോർട്ടൻസ് ഭഗവാന്റെ ശ്വാസമാണ്. അപ്പൊ ഭഗവാന്റെ പ്രാണനാണ് ശരിക്കും വേദങ്ങൾ എന്ന് പറയുന്ന രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അപ്പൊ അത്ര ഇമ്പോർട്ടൻസ് ആണ് വേദങ്ങൾ. അപ്പൊ അതും ഞാൻ തന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല. അതായത് നമ്മളെ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അപ്പൊ അതിന് വേദത്തിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ വേദത്തിൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ വേദങ്ങളുടെ ഒരു നമുക്കറിയാം ഭഗവത എന്ന് പറഞ്ഞ വേദങ്ങളുടെ എസെൻസ് ആണ് ശരിക്കും ഭഗവത പറഞ്ഞു തരുന്നത്. നമുക്കൊരു അല്ലെങ്കിൽ ഇത്രയും ഇത് നമ്മൾ പഠിക്കുന്നതിലും ഭേദം ഭഗവത പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരുവിധം നമുക്ക് എന്താണ് ഈ വേദങ്ങൾ അതിന്റെ ഒരു സാരാംശത്തിൽ വെച്ചിട്ടാണ് നമ്മൾ ഭഗവത പറഞ്ഞു തരുന്നത്. അപ്പൊ ഭഗവത എന്ന് പറയുന്നത് എസെൻസ് ഓഫ് വേദിക് ലിറ്ററേച്ചർ എന്നാണ് സാധാരണ സിമ്പിൾ ഭാഷയിൽ നമ്മൾ പറയാറുള്ളത്. ഹരീഷ് നെക്സ്റ്റ് ശ്ലോകം. ഗതിർ ഭർത്താ പ്രഭുഃ സാക്ഷി നിവാസ ശരണം സുഹൃദ് പ്രഭവ പ്രളയസ്ഥാനം നിധാനം ബീജമവ്യയം. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാത്തിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, താങ്ക് യു മാതാജി. ഇതിൽ ഇതേപോലെ തന്നെ ഭഗവാൻ എന്താണെന്ന് ഭഗവാൻ ഒന്നും കൂടെ ഇങ്ങനെ ക്ലാരിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞില്ല, ഭഗവാൻ എന്താണ് ആദ്യം പറഞ്ഞു, ഭക്തൻ എന്താണെന്ന് പറഞ്ഞു, മൂഢന്മാരെ എന്തെന്ന് പറയുന്നു, ദേവന്മാരെ ആരാധിക്കാൻ, അവരൊക്കെ കാര്യങ്ങൾ. അപ്പൊ ഇതിലും ഭഗവാൻ പറയുന്നതാണ് ഓരോ കാര്യങ്ങൾ. മഴ പെയ്യിപ്പിക്കുന്നത് ഞാൻ തന്നെയാണ്, അതേപോലെ തന്നെ അമൃത്, മൃത്യു, ഇത് ആത്മാവും ജഡവസ്തുവും ഇതൊക്കെ എന്നിലുള്ളതാണ്. അപ്പൊ നമുക്കറിയാം ആത്മാവ് എന്ന് പറഞ്ഞ ഭഗവാന്റെ അംശമാണെന്നും, ജഡവസ്തു എന്ന് പറഞ്ഞ ഭഗവാൻ ഉണ്ടാക്കിയിട്ടുള്ള സൃഷ്ടി തന്നെ വീണ്ടും സൃഷ്ടിക്കുന്ന സംഗമമാണ് ജഡവസ്തു എന്നാണ്. ജഡവസ്തുവില് ആത്മാവ് എന്ന് പറഞ്ഞ ചൈതന്യമാണ്. ആ ജഡവസ്തുവില് വന്നു കഴിഞ്ഞാലോ അത് വർക്ക് ചെയ്യുള്ളൂ. കാരണം ഇപ്പൊ നമുക്കറിയാം, നമ്മള് മരിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി നമ്മളെ സത്ത് പോകണം, അങ്ങനെ സത്ത് പോകണം നമ്മൾ. ആ ആത്മാവ് നമ്മളെ കയ്യിൽ നിന്ന് വിട്ടുപോകണം. അപ്പൊ അങ്ങനെ വരും. അപ്പൊ അതും ഞാനാണ്, ആയ ആത്മാവ് എന്നിലുണ്ട്. കാരണം ഭഗവാനിൽ നിന്ന് ഇതെല്ലാം സൃഷ്ടിക്കപ്പെടുന്നത്. അപ്പൊ ആത്മാവും ജഡവസ്തു ഞാനാണെന്നാണ് ഭഗവാൻ പറഞ്ഞു. അത് എന്നിലാണ്, ഞാനല്ല, എന്നിലാണ്. ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഹരേ കൃഷ്ണ. നമുക്ക് തിരിച്ചു പിടി പോവാം, അല്ലെങ്കിൽ ക്ലോസ് ആവില്ല. ഹരേ കൃഷ്ണ. 919 ഇല്ല പ്രഭുജി. ഓക്കെ മാതാജി, ഞാനിത് പറഞ്ഞു തന്നുണ്ട്. ഓക്കെ, 9.20. അതിൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ശ്ലോകത്തിൽ സ്വർഗീയ സുഖങ്ങൾ കാംക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെയാകുന്നു. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യസുഖങ്ങൾ അനുഭവിക്കുന്നു. ഇതെന്ന് പറയുന്നത് വെച്ചാൽ, ഞാൻ പറയില്ലേ, ചില ആൾക്കാർ, അതായത് എല്ലാവരും അല്ല, ഇത് ഭക്തന്റെ കേസ് കഴിഞ്ഞ് ചില വ്യക്തികൾ ഈ വേദങ്ങളിൽ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിൽ വേദങ്ങളിൽ തന്നെ കർമ്മകാണ്ഡങ്ങൾ എന്ന് പറഞ്ഞ സെക്ഷൻസ് ഉണ്ട്. കർമ്മകാണ്ഡം എന്ന് പറഞ്ഞാൽ ഭൗതിക സന്തോഷത്തിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളും ഭഗവാൻ പറഞ്ഞു തരണം. അത് ഞാൻ പറഞ്ഞു, ഈ ലോകത്ത് നമുക്ക് ജീവിക്കണമെങ്കിൽ ഭഗവാൻ പല കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂഢനായിട്ട് ജീവിക്കാം, നിങ്ങൾക്ക് അസുരനായിട്ട് ജീവിക്കാം. ഞാൻ നിങ്ങളെ ഇതിൽ എന്താ പറയുക, നിങ്ങളെ സ്വാതന്ത്ര്യത്തിന് ഞാൻ അധികം കൈ കടത്തില്ല. പക്ഷെ പ്രോബ്ലം വന്നാൽ നിങ്ങൾ തന്നെ അതിൻ്റെ ഉള്ളിൽ കിടന്നു വിടലും. അപ്പൊ അത് തന്നെയാണ് പറഞ്ഞത്. അപ്പൊ ഈ വേദപഠനം ഉപയോഗിച്ചിട്ടും അതിനെ യൂട്ടിലൈസ് ചെയ്തിട്ട് അതില് നമുക്ക് എന്താണ്, അതില് ഇന്ദ്രന്റെ സ്വർഗത്തിലേക്ക് പോകാനായിട്ട് പല വഴികളും പല മാർഗങ്ങളും അതിൽ പറഞ്ഞു തരുന്നുണ്ട്. അത് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യും ചില പണ്ഡിതന്മാര് അല്ലെങ്കിൽ ആൾക്കാർ അത് ഉപയോഗിച്ചിട്ട് അത് യൂട്ടിലൈസ് ചെയ്തിട്ട് അവിടേക്ക് പോകും. ഇന്ദ്രിയസുഖത്തിന് പോയി കഴിഞ്ഞാൽ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ആയ സുഖം കാര്യങ്ങളും കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ആള് താഴ്ത്തേക്ക് വീഴും. അതായത് എന്താണ് വിട്ടുപോയി. അപ്പൊ അത് താഴ്ത്തേക്ക് പോരും. അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ അവര് പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി അവര് ഇങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ കുറെ കാര്യങ്ങളുണ്ട്. നമ്മൾ തെറ്റ് ചെയ്ത് എന്തൊക്കെ പ്രായശ്ചിത്തം ചെയ്യണം എന്നൊക്കെ ക്ലിയർ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് കാര്യങ്ങൾ അവർ ചെയ്ത് അവര് പാപങ്ങളൊക്കെ നശിപ്പിച്ച് കളഞ്ഞ് അവർ പുണ്യലോകത്തിൽ പോയി പുണ്യം തീരെ അവിടെ ചെല്ലുമ്പോൾ കുറെ കാലം അവര് കംപ്ലീറ്റ് എൻജോയ് ചെയ്ത് ജീവിക്കും. അവര് പുണ്യം തീരുമ്പോൾ വീണ്ടും അവര് താഴ്ത്തേക്ക് വരും. അപ്പൊ അതും പറഞ്ഞു ഭഗവാൻ പറഞ്ഞു തരുന്നത്, അതും സ്റ്റെപ്പുകളുണ്ട്. അത് അങ്ങനെ നമുക്ക് ചെയ്യാം. ഭക്തന്റെ ലെവലല്ലാതെ ഇത് സുഖന്വേഷികൾ എന്ന് വേണമെങ്കിൽ വേറെ എഴുതി പറയാം. അവര് വേദങ്ങളെ ദുരുപയോഗം ചെയ്യുന്ന ശരിക്കും പറഞ്ഞില്ല. വേദങ്ങളിൽ അതും എഴുതിയിട്ടുണ്ട്. അതും ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കാരണം സ്വർഗവും ഭൗതികമാണ്. അതിന് ജസ്റ്റ് ഈ ഫോട്ടോഗ്രാഫ് കാണുമ്പോൾ അറിയാം നമുക്ക്. താഴ്ത്തേക്ക് പോകണം, പിന്നെ മുകളിലേക്കും, പിന്നെ താഴ്ത്തേക്ക് വരും. ഇങ്ങനെയുള്ള സ്വർഗീയങ്ങളെ ഇന്ദ്രിയസുഖം ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ നശ്വരമായ ഭൂമിയിലേക്ക്, കാരണം നശ്വരമാണ് ഭൂമി എന്ന് പറയുന്നത്, അത് വീണ്ടും എല്ലാം നഷ്ടപ്പെടുമ്പോൾ വീണ്ടും അവർ താഴ്ത്തേക്ക് പോരും. വേദത്ര പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഷാന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയിൽ മറ്റൊന്നും കിട്ടാനില്ല. അപ്പൊ അത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ വേദപ്രമാണങ്ങളിൽ വെച്ചിട്ട് നടക്കണം. അതായത് അതിലെ ചില പോർഷൻസ് മാത്രം അവർക്ക് ഇഷ്ടം പറയില്ലേ, ഒരു മാർക്കറ്റിൽ പോയി നമുക്ക് ഇഷ്ടമുള്ള സാധനം വാങ്ങിക്കണം പറഞ്ഞ പോലെ ഇവർ അത് മാത്രം ചെന്ന് വാങ്ങിച്ച് അതിന് സുഖം കിട്ടി. അപ്പൊ എന്താ സംഭവിക്കുക, ജന്മമൃത്യു പരമ്പരയിൽ അവര് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതാണ് ഈ ശ്ലോകം പറയുന്നത്. അപ്പൊ ഇതില് ഭഗവാൻ എന്താണെന്ന് പറഞ്ഞെന്ന്, ഭക്തൻ എന്താണെന്ന് പറഞ്ഞെന്ന്, ഈ സുഖാന്വേഷികളുടെ കാര്യം പറഞ്ഞെന്ന്, അതേപോലെ തന്നെ മൂഢന്മാരെ കാര്യങ്ങൾ പറഞ്ഞു തന്നിരിക്കും. ഇനി അടുത്തത് 9.22 മാതാജി. ഹരേ കൃഷ്ണ. അനന്യാ ചിന്തയന്തോ മാം യേ ജനഃ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ഭക്തൻ തന്നെ ചില സമയത്ത്
സോറി അതല്ല, ഇത് പറഞ്ഞ ഇതില് ഭഗവാന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണ ഭക്തിയോടെ ആരാണ് എന്നെ ആരാധിക്കുന്നത് അവർക്ക് വേണ്ടതുള്ള ഞാൻ അവർക്ക്, അതായത് നമ്മൾ പറയും ഭഗവാന് മാത്രം നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി, അല്ലെങ്കിൽ അത് മതി, ബാക്കിയുള്ള കാര്യങ്ങൾ ബാക്കിയുള്ള ദേവന്മാരെ ഞങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയണതിന്റെ ഒരു ഇൻഡയറക്റ്റ് ഉള്ള മീനിങ് ഭഗവാൻ ഇത് പറഞ്ഞത്. അതായത് ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് എന്താണെന്ന് ഭഗവാൻ അറിയാം, അത് നമുക്ക് തരും. അത് നമ്മൾ വേറെ ആരോട് പറയേണ്ട ആവശ്യമില്ല, വേറെ ദേവന്മാരോട് നമ്മൾ പറയണ്ട, അൾട്ടിമേറ്റ് ഭഗവാനാണ്. കാരണം ദേവന്മാരോട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും ഭഗവാന്റെ സാങ്ഷൻ ഇല്ലാണ്ട് ഭഗവാൻ പറയാണ്ട് കാര്യങ്ങളൊന്നും കിട്ടൂല. അപ്പൊ നമുക്ക് ഭഗവാനോട് നേരിട്ട് പറഞ്ഞാൽ പോരെ, അതിന് പറഞ്ഞു. കാരണം ഇത് ഭഗവാന്റെ കണക്ഷൻ ഇല്ലാണ്ട് നമുക്കൊന്നും കിട്ടൂല. അപ്പൊ ഭഗവാൻ അറിയാം ചില കാര്യങ്ങൾ നമ്മൾ ഭൗതിക ലോകത്തിൽ തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം, ചില കാര്യങ്ങൾ നമ്മൾ വിചാരിക്കരുത്, ഭഗവാനോട് അത്ര വിശ്വാസം കാര്യങ്ങൾ നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ ചെയ്യണതും നമുക്ക് വരുന്ന അനുഭവങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ വിചാരിക്കുക ഇതിപ്പോ വേണ്ടായിരുന്നു, എന്താ ഇങ്ങനെ സംഭവിച്ചെന്ന് ചോദിക്കും. പിന്നെ കുറച്ചു കാലം കഴിയുമ്പോൾ തിരിച്ചു വരുമ്പോൾ ഇത് അന്നത്തെ കാര്യം ചെയ്ത് നന്നായിരുന്നു തോന്നും. അപ്പൊ അത് ഭഗവാൻ അറിയാം ആർക്ക് എന്ത് എപ്പം എങ്ങനെ കൊടുക്കണമെന്ന്. അപ്പൊ ആ ഒരു വിശ്വാസത്തോട് അതിന് പറയണത് എന്റെ ദിവ്യരൂപത്തിൽ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണ് അവർക്ക് വേണ്ടുന്നതെല്ലാതും, അവർക്ക് വേണ്ടുന്നതല്ല അതെന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടുന്നത് എന്ന് പറയുന്നത്. അപ്പൊ അത് വളരെ ഇമ്പോർട്ടൻ്റ്. അവർക്ക് വേണ്ടുന്നത് ചിലപ്പോ പൈസ ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും, അത് അവർക്ക് അല്ല, അവർക്ക് ഭഗവാന്റെ ലോകത്തിൽ എത്താനാണ് ഉദ്ദേശിക്കുന്നത്, അത് അവർക്ക് കൊടുക്കും. അതെന്ന് പറഞ്ഞാൽ അത് ഭക്തിയുടെ പല ലെവലിലുള്ളവർക്കുണ്ട്. ഞാൻ പറഞ്ഞു ചില ഭക്തന്മാരുണ്ട് പൈസയ്ക്ക് വേണ്ടി വരുന്നവര്, ചില ഭക്തന്മാരുണ്ട് ദുഃഖം മാറ്റാൻ വേണ്ടി വരുന്നവര്, അങ്ങനെ പല ലെവലുണ്ട് പല ഭക്തന്മാർക്കും. ഭഗവാൻ ഒരിക്കലും പറയണില്ല എന്നെ മാത്രം പ്രാർത്ഥിച്ച് വരണമെന്ന്. ഭഗവാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഇവർക്ക് അത് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ചെയ്തോ, പക്ഷെ എന്നെ ആരാധിക്കണം. ആരാധിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടത് എന്താണ്, അവർക്ക് വേണ്ടത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവർക്ക് വേണ്ടത് ഞാൻ ചെയ്യുന്നെന്ന് പറഞ്ഞു. കാരണം അൾട്ടിമേറ്റ് എപ്പോഴും പറയണത് ഭഗവാനെ പ്രാർത്ഥിക്കണം തന്നെയാണ് പറഞ്ഞു. ഭക്തി എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ് ഭഗവാൻ തന്നെയാണ് ഈ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഇതിൽ പറഞ്ഞു തരുന്നത് ഭക്തരെ പല ലെവലിൽ തന്നെ പല ലെവൽസ് ഭക്തന്മാരുണ്ട്, ആ ലെവല് പലയിടത്തും ടച്ച് ചെയ്ത് പോണു. കൃഷ്ണ അതെ കൃഷ്ണ. ये पन्यदेवता भक्ताः यजन्ते श्रद्धयान्विताः ते मामेव कौन्तेय യജന്ത്യവിന്ദിപൂർവകം. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. കുന്തിപുത്ര, എന്നാൽ അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഇതുപോലെ തന്നെ ഭഗവാൻ പറഞ്ഞ ദേവന്മാരെ ആരാധിക്കാൻ പറഞ്ഞില്ല, പല ടൈപ്പ് ഭക്തന്മാരെ പറ്റിയാണ് ഭഗവാൻ പറഞ്ഞു പോണത്, ദേവന്മാരെ പറ്റിയാണ്. അപ്പൊ ദേവന്മാരെ അവര് വിശ്വസിക്കുന്ന വളരെ വിശ്വാസത്തോടെ തന്നെയാണ് അവർ ഉപാസിക്കുന്നത്. ഇപ്പൊ നമ്മുടെ നാട്ടില് അയ്യപ്പ സ്വാമി ഉണ്ട്, സുബ്രഹ്മണ്യ സ്വാമി ഉണ്ട്, അവര് വിശ്വാസത്തോട് തന്നെയാണ് വിശ്വസിക്കുന്നത്. പക്ഷെ അത് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് അങ്ങനെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാലും അവര് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാലും നമുക്ക് കിട്ടുന്ന എല്ലാ കാര്യങ്ങളും ഓട്ടോമാറ്റിക് അത് ഞാൻ തന്നെയാണ് കൊടുക്കുന്നത്. അവര് കൊടുക്കണം നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാലും അത് ഞാൻ തന്നെയാണ്. പക്ഷെ വേറൊരു കാര്യം കൊണ്ടും ഭഗവാൻ ഇതില്ല, വേറൊരു സ്ഥലത്ത് പറയുന്നുണ്ട് ഭഗവാൻ. അതിൽ ഭഗവാൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾക്ക് ഏത് ദേവനാണ് ഉപാസിക്കേണ്ടത് അതടക്കം പറഞ്ഞു തരുന്നത് ഞാനാണെന്ന് പറയുന്നത്. പക്ഷെ അത്രയും നമ്മളെ പറ്റി ചിന്തിക്കുന്ന ഒരു ലെവലാണ് ഭഗവാന്റെ. അതായത് നമുക്ക് മൃഗസ്വാമിനാണ് പ്രാർത്ഥിക്കണം എന്നുള്ള ചിന്ത വരുത്തുന്നത് തന്നെ ഭഗവാനെന്ന് വേറെ ശ്ലോകങ്ങളിൽ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അതാണ് കാരണം നമുക്ക് എന്താണ് ആഗ്രഹം അത് അപ്പൊ ഭഗവാൻ അറിയാം ഇത് ഇന്ന സ്ഥലത്തൂടെ പോയി കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് ഇന്നത് കിട്ടും, അപ്പൊ നിന്റെ ബുദ്ധിശക്തി ഞാൻ അങ്ങോട്ട് കൺവേർട്ട് ചെയ്യണം. പക്ഷെ അത് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. അത് എന്നാൽ അവരങ്ങനെ ചെയ്യുന്നത്, അല്ലാതെ ഞാൻ കൊടുക്കുന്നത് ഞാനാണ്, ഞാൻ ഇവരെ കണക്ട് ചെയ്യുന്നത് ഞാനാണ്. കാരണം ഇവർക്ക് ഇത് ആഗ്രഹമുള്ള ആരാണ് ഞാൻ അവരങ്ങോട്ട് കണക്ട് ചെയ്തുകൊണ്ട്. പക്ഷെ ഇത് ചെയ്യുന്നത് വിധിപ്രകാരമല്ല. കാരണം എന്നെയാണ് പൂജിക്കേണ്ടത്, എന്നെ പൂജിച്ചാലോ അൾട്ടിമേറ്റ് ഞാൻ എല്ലാതും കൊടുക്കുന്നു ഭഗവാൻ പറയണം. പക്ഷെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിന് തെറ്റുന്നല്ല, പക്ഷെ ഇത് വിധി പ്രകാരമല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ. 25 യാന്തി ദേവവ്രതാ ദേവാൻ പിതൃന്യാന്തി പൃഥിവ്രതാഃ ഭൂതാനി യാന്തി ഭൂതേജ്യാഃ യാന്തി മധ്യാജിനോഭിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പമാവും ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. ഹരേ കൃഷ്ണ.
രേഷ്മ അതെ. അപ്പൊ ഇതല്ലേ യാന്തി ദേവൃത ദേവൻ, അതായത് പ്രതിയാന്തി പ്രതിവൃത, അതായത് ആ ദേവന്മാരെ പൂജിക്കുന്നവർക്ക് ദേവലോകം. അത് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, പറയില്ലേ, അത് ഭക്തന്മാരെ തന്നെ പല ലെവലിലാണ്. അപ്പൊ ദേവന്മാരെ പൂജിക്കുന്നവരുണ്ട്, അപ്പൊ ദേവന്മാരെ ലോകത്തെത്തും. ചിലവരെന്ന് കഴിഞ്ഞാൽ പൃഥുക്കളെ പൂജിക്കുന്നവരുണ്ട്, അവരെ ലോകത്തെത്തും. ചില പിശാചികളെ പൂജിക്കുന്നവരുണ്ട്, അവരെ ലോകത്തിൽ, അവർ ദുർമന്ത കാര്യങ്ങളൊക്കെ അവരെ ലോകത്തിലെത്തും. അവർക്ക് അൾട്ടിമേറ്റ് അവർക്ക് അതിന്റെ റിസൾട്ട് കിട്ടിയിരിക്കും. അത് നമുക്ക് നെഗറ്റീവ് ആയിരിക്കും, അവരെ സംബന്ധിച്ച് അവർ പോസിറ്റീവ്, കാരണം അവരെ കർമ്മബലവും അവരെ കാര്യങ്ങളും ആ ലെവലിലുള്ളവർക്ക്, അപ്പൊ അവർക്ക് അത് കിട്ടും. അപ്പൊ അത് അവരോടൊപ്പമാണ് ജനിക്കുന്നത്, കാരണം അവരെ ലോകത്തിൽ ചെന്ന് അവർ ജനിക്കുന്ന പറയുന്നത്. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. അപ്പൊ അതാ ഈ ശ്ലോകത്തിൽ നിന്നും ഭഗവാൻ പല ദേവന്മാരെ പറ്റും പല ഭക്തന്മാരെ പറ്റും അവർക്കുണ്ടാവുന്ന ഗുണങ്ങളും ദോഷങ്ങളും ഭഗവാൻ ഇതിന്. അപ്പൊ അൾട്ടിമേറ്റ് ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ ലോകത്തെത്തുന്നത്. അതാണ് ഈ ഭഗവത് നമ്മൾ പഠിക്കണം എന്ന് പറയുന്നതും നമ്മൾ അറ്റ്ലീസ്റ്റ് വായിക്കണം എന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. നമ്മള് ആരെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നുള്ള കാര്യം ഭഗവാൻ ക്ലിയർ ആയിട്ട് ഇവരെ പ്രാർത്ഥിക്കുന്നോണ്ട കാര്യങ്ങളല്ല, പക്ഷെ അവരെ ലോകത്തെത്തും. അതിന്റെ അർത്ഥം ദേവലോകം ഒന്നിനും നല്ലതല്ല. ദേവലോകമുണ്ട്, തപോലോകമുണ്ട്, ജനലോകമുണ്ട്, അങ്ങനെ കുറെ ലോകങ്ങളുണ്ട്. ആ ലോകത്തിൽ ഓരോ ലോകത്തിലെത്തും. സിദ്ധന്മാരുടെ ലോകത്തിലെത്തും, തപസ് ചെയ്യണ യോഗികളിന് ഇതെത്തും. പക്ഷെ അവിടെ ചെന്നാലും അവര് താഴ്ചർക്കം നടന്നുകൊണ്ടിരിക്കും. അത് തന്നെയാണ് ഇതിൽ പറയുന്നത്. അപ്പൊ എന്നെ ആരാധിക്കുന്നവർ എന്നോടൊപ്പം ജീവിക്കും. അപ്പൊ ഭഗവാന്റെ തന്നെ വൈകുണ്ഠ ലോകങ്ങളുണ്ട്, പിന്നെ കൃഷ്ണലോകം, അതായത് ഗോലോക വൃന്ദാവൻ ഉണ്ട്. അവിടേക്ക് പോകണമെങ്കിൽ അവിടേക്ക് പോവാം. അവിടുന്ന് അതിന്റെ പല ലെവൽസ് ഉണ്ട്. അതിൽ തന്നെ കുറെ റേഞ്ച് ഉണ്ട്. ഭക്തന്മാർ ഏറ്റവും അൾട്ടിമേറ്റ് ഭക്തന്റെ ലെവലുണ്ട്, അതിനേയും താഴ്ന്ന ലെവലുണ്ട്. അതിൽ തന്നെ ഞാൻ പറഞ്ഞില്ല, ഭഗവാന്റെ ആഭരണങ്ങളായിട്ടും അങ്ങനത്തെ ഒക്കെ ആത്മീയമായിട്ടുള്ള പല ലെവലുണ്ട്. അങ്ങനെ അവർക്ക് നമുക്ക് ആ ലെവലിലേക്കൊക്കെ ഉയർന്നു പോകാം. അതായത് നമ്മളെന്ന് വെച്ചാൽ അത്തരം ഭക്തന്മാരുടെ കേസ് ഞാൻ പറഞ്ഞത്. അപ്പൊ അവർ ആ ലെവലിലേക്കൊക്കെ ഉയർന്നു പോകാമെന്നാണ് പറയുന്നത്. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്ന ആ ലോകത്തെത്തും. എല്ലാവർക്കും അത് ഭഗവാൻ ഫുള്ള് നമുക്ക് സ്വാതന്ത്ര്യം തന്നിരിക്കുന്നു ഈ ശ്ലോകങ്ങളിലൊക്കെ. അപ്പൊ പക്ഷെ ഒരു കണ്ടീഷൻ ഭഗവാൻ പറയുന്നത്, ലാസ്റ്റ് എന്തിലേക്കാണ് നീ പ്രാർത്ഥിക്കുന്നത് അവിടേക്ക് നീ എത്തും, എന്നെ പ്രാർത്ഥിച്ചാൽ നീ എന്റെ സ്ഥലത്തെത്തും. ഹരേഷ്ണ. അപ്പൊ ഭക്തന്റെ തന്നെ പലതരം ഭക്തന്മാരെ പറ്റിയാണ് ഇതിൽ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ഹരേഷ്ണ. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തുപഹൃതം അശ്നാമി പ്രയതാത്മനഃ. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്കർപ്പിക്കുന്നതെന്തും, ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, ഞാൻ അത് സ്വീകരിക്കും. ഹരേ കൃഷ്ണ. ഹരേഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഇതില് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ നമ്മളെ നാട്ടിലൊരു സാധാരണ ചൊല്ല് പറയല്ലോ, ഭഗവാൻ എന്ത് വേണം, ഭഗവാൻ ഒന്നും വേണ്ട, ഭഗവാന്റെ കയ്യിൽ അല്ലാതുണ്ടല്ലോ, ഭഗവാൻ എന്തിനാ നമ്മൾ കൊടുക്കുന്നത്. ശരിയാണ്, ഭഗവാന് നമ്മളൊരു കാര്യം ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല. പക്ഷെ പറയേണ്ടത് അതിലൊരു വേർഡ് ഭഗവാൻ ഉപയോഗിക്കുന്നത് ഭക്തിയോടുകൂടി. നമ്മൾ പറയും, നമ്മൾ ഒരു വ്യക്തിയെ ആയിരിക്കണം, അവർ ഭക്തിയോട്, നമുക്ക് ആവശ്യമില്ലെങ്കിൽ അവർ വളരെ സ്നേഹത്തോട് കൊണ്ടൊക്കെ തന്നു കഴിഞ്ഞാൽ നമ്മൾ സ്വീകരിക്കും എന്ന് പറഞ്ഞ പോലെ. അത് സ്വീകരിക്കുന്നത് തന്നെ പല രീതിയിലാണ്. ഭഗവാൻ സ്വീകരിക്കുന്നത് കൈ കെട്ടിയിട്ട് ഇങ്ങോട്ട് വാങ്ങിക്കുകയല്ല ചെയ്യുന്നത്, അല്ല. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളൊക്കെ അതീന്ദ്രിയങ്ങളാണ്, അല്ലെങ്കിൽ ആത്മീയമാണ്. ഭഗവാന്റെ കണ്ണുകൊണ്ടായിരിക്കും ഭഗവാൻ ഭക്ഷണം കഴിക്കുക. അത് കാരണം നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം ഭഗവാൻ അങ്ങനെ നമ്മളെ സമർപ്പണമാണ്, മനസ്സിലായി. അപ്പൊ അത് സാധാരണക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പൊ ഇവിടെ എന്നിട്ട് പറയാം, ഭഗവാനൊന്നും ആവശ്യമില്ലല്ലോ, ഭഗവാനൊന്നും ആവശ്യമില്ല, അത് നമുക്കറിയാം. പക്ഷെ നമ്മൾ കൊടുക്കുന്ന ഭക്തിയാണ്, നമ്മളെ സ്നേഹമാണ്. അതിന് പറഞ്ഞ പത്രം പുഷ്പം ഫലം തോയം, ഇതിലേതെങ്കിലും ഒന്ന്, ഏതെങ്കിലും ഒന്ന് ഭക്തി പ്രയച്ചത് അത്ര സ്നേഹത്തോടു കൂടി എന്നോട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭക്തിപ്രഹതം ഞാനത് പ്രിയാത്മന, അതായത് ഞാൻ തീർച്ചയായിട്ടും വളരെ സ്നേഹത്തോടു കൂടി അത് ഞാൻ തിരിക്കും. അപ്പൊ അതിൽ ഭഗവാൻ പറയണ അത് ആരെന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. അത് ബ്രാഹ്മണര് ചെയ്യണമെന്നൊന്നും ഇതിൽ എഴുതി വെച്ചിട്ടില്ല. ബ്രാഹ്മണര് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ശൂദ്രര് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ചണ്ട, ഇതൊന്നും പറഞ്ഞ ആര് ഭക്തിയോടെ എന്നെ ഇത് ചെയ്തു കഴിഞ്ഞാൽ ആ ഭക്തിക്ക് ഞാൻ അതിന്റെ ഗുണം കൊടുത്തിരിക്കും. ഞാൻ അവരെ ഭക്തി ഞാൻ സ്വീകരിച്ചിരിക്കും. പക്ഷെ കൊടുക്കേണ്ട സാധനങ്ങൾ ഗ്രൈറ്റ് ചെയ്തിട്ടുണ്ട്, ഇറച്ചി മീനും മുട്ടയും കാര്യങ്ങളല്ല, പത്രം പുഷ്പം ഫലം തോയ്, അത് മാത്രം ഭഗവാൻ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നമ്മൾ പറഞ്ഞില്ലേ, പിശാചികൾക്കും അങ്ങനത്തെ അവർക്കൊക്കെ ആണെങ്കിൽ താഴത്തെ റേഞ്ചിലുള്ള ഭക്ഷണങ്ങൾ കൊടുക്കേണ്ടി വരും. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ സാത്വികമാണ്. സാത്വികമായിട്ടുള്ള ലെവലിൽ വരുമ്പോൾ സാത്വിക ഭക്ഷണങ്ങൾ നമ്മൾ കൊടുക്കേണ്ടത്. ഇത് കാരണം കൊണ്ടാണ് നമ്മൾ പറയുന്ന പ്രസാദം നമ്മൾ ഭഗവാന് കൊടുക്കുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കാരണം
കാരണം ഭഗവാൻ ഒരിക്കലും ഇങ്ങനത്തെ ഭക്ഷണം പറ്റുള്ള ഭക്ഷണങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ബലം, തോയം, അങ്ങനെ അപ്പൊ ആ സാത്വികമായിട്ടുള്ള ഭക്ഷണങ്ങളും അപ്പൊ അത് ഭഗവാന് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ഭഗവാൻ അത് അർപ്പിക്കുമ്പോൾ നിവേദ്യമായി നമ്മൾ എടുക്കുമ്പോൾ അത് പ്രസാദമായി. ആ പ്രസാദം കഴിക്കുമ്പോൾ നമുക്ക് ഭഗവാൻ ഭുജിച്ചതിന്റെ ബാക്കി ഭക്ഷണം കഴിക്കുന്നത്. അപ്പൊ അതിൽ വരുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മളെ കർമ്മബന്ധങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടുന്ന പറയുന്നത്. അത്രയും അതിന്റെ കർമ്മബന്ധങ്ങൾ കണക്ഷൻ ഉണ്ടാവും. ഒരു മണി വിത്തിനടക്കം കർമ്മബലങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു കിട്ടും. അപ്പൊ ഇതിന് പറഞ്ഞത് അത് ഞാൻ സ്വീകരിക്കും. അത് ഭഗവാൻ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ സ്വീകരിച്ച സാധനം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് ശുദ്ധീകരിച്ചു. കാരണം നമ്മൾ ആ ഭഗവാന്റെ ടച്ച് അതിലുണ്ടായാൽ മതി. അത് ആ സാധനം വളരെ പവിത്രീകരിച്ചിട്ടുണ്ടാവും. അതാണ് പറയുന്നത് ഇലയോ പുഷ്പം എന്ത് തന്നെയായാലും ഞാൻ അത് ഭക്തിയോട് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സ്വീകരിക്കും. അതാണ് ഇപ്പൊ ഇതിലൊരു ഫോട്ടോഗ്രാഫ് കൊടുത്തിട്ടുള്ള ഭക്ഷണം ഭഗവാന് ഇത് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ മാതാജി. യത്കരോഷി യദശ്നാസി യജുഹോഷി ദദാസി യത് യത്തഭസ്യസി കൗന്ദേയ തത്കുരുഷ്വമധർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇതിൽ പറഞ്ഞു വരുന്നതാണ് ഭക്തന്റെ ക്വാളിഫിക്കേഷൻ. പിന്നെ ഭക്തൻ, ഞാൻ പറഞ്ഞു ഭക്തൻ എന്താണ് ചെയ്യേണ്ടത് അതടക്കം ഭഗവാൻ പറഞ്ഞു തരുന്നു. ഭക്തൻ ആദ്യം ചെയ്യേണ്ടതാണ് പത്രം പുഷ്പം ഫലം വ്യോമി ഭക്തി പ്രയച്ചിന്ന് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോ ഭഗവാൻ എന്താണ് ഭഗവാന് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു തന്നു. എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നും കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഇനി അടുത്ത് എങ്ങനെയെന്നുള്ളതാണ്. അപ്പൊ നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് അതൊരു ഭക്തനോട് പറഞ്ഞു കൊടുക്കണാണ്. നീ ആദ്യത്തെ ലെവലിൽ നിന്ന് ഞാൻ പറഞ്ഞു പല ലെവലുകളുണ്ട്. ആദ്യത്തെ സാധാരണ ഭക്തന്മാരിൽ തന്നെ പല ലെവലുകളുണ്ട്. അതിൽ ഒറിജിനൽ ഭക്തന്റെ കേസിന് ഇതിൽ പറയുന്നത് ആ ഭക്തൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഭക്ഷിക്കുന്നതോ നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് കാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും എന്നെ അർപ്പിച്ചിട്ട്, അതായത് ഭഗവാനെ അർപ്പിച്ചിട്ടോ നമ്മൾ എന്തൊരു കാര്യം ചെയ്യാൻ പാടുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴോ നമുക്ക് അതിന്റെ കർമ്മഫലങ്ങളൊന്നും ഏൽക്കില്ല. എല്ലാതും ഭഗവാനെ സങ്കല്പിച്ചിട്ടാണ് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു വ്യക്തിനാണ് ശരിക്കും നമ്മ ഭക്തൻ എന്നുള്ള ലെവലിലേക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴാണ്. കാരണം നമുക്കറിയാം അല്ലാന്ന് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ അർപ്പിക്കാതെ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിൽ നമുക്ക് കർമ്മഫലങ്ങൾ കിട്ടും എന്നാണ് പറയുന്നത്. അപ്പൊ ആ കർമ്മഫലങ്ങൾ ഇല്ലാതിരിക്കാനും ഭഗവാൻ എന്നുള്ള ആ കൺസെപ്റ്റിലേക്ക് നമ്മൾ ഉയരണമെങ്കിലും നമ്മൾ എന്ത് കഴിക്കുന്നതിന് നമ്മൾ ഇതിൽ ഭഗവാന് നിവേദിച്ചിട്ടോ നമ്മൾ ആ ഭക്ഷണം കഴിക്കുള്ളൂ. അത് പ്രസാദമായിട്ട് കഴിക്കണതിന്റെ കാരണം അത് നമ്മളെ ശ്ലോകത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മളെ ഭഗവത് നമ്മളൊരു വിശ്വാസം ഉണ്ടെങ്കിൽ ആ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത് ഭഗവതിയിൽ നമ്മൾ വിശ്വസിക്കണമെങ്കിൽ ഭഗവാനിൽ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ശ്ലോകത്തിൽ വിശ്വസിക്കണം. ആ ശ്ലോകത്തിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നീ എന്ത് ചെയ്യുന്നുവോ, നീ എന്ത് നിവേദിക്കുന്നോ, ഭക്ഷിക്കുന്നതോ, ഇതൊക്കെ എന്ത് ദാനം ചെയ്യുന്നതോ അതൊക്കെ എന്നെ അർപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ അർപ്പിച്ച് ചെയ്താലേ നമ്മൾ ഭക്തി എന്ന് പറയുള്ളൂ. അല്ലാണ്ട് നമ്മൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് എന്തെങ്കിലും പ്രാർത്ഥിച്ചിട്ട് ഭക്തി എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ള ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ഭഗവാൻ പറഞ്ഞിട്ടുള്ള ശ്ലോകങ്ങൾ നമ്മൾ റെഫർ ചെയ്തിട്ട് അതേപോലെ പ്രവർത്തിക്കണം. അതാണ് നമ്മൾ പറയുന്നത്. അത് ചെയ്യുമ്പോഴോ നമുക്ക് ഭക്തൻ അല്ലെങ്കിൽ ഭക്തി നമുക്ക് ലഭിക്കുള്ളൂ. ആ കാര്യമാണ് ഭഗവാൻ ഇതിൽ പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ ഇതൊക്കെ ഭഗവാനെ അർപ്പിച്ചതിന് ശേഷം ചെയ്യുക. അപ്പൊ നമുക്ക് അത് ഭക്തിയുടെ പതുക്കെ ഭക്തി കൂട്ടിക്കൊണ്ടുവരുന്നതാണ്. ഇങ്ങനെ ചെയ്തവരെയാണ് ശരിക്കും ഭക്തർ എന്ന് പറയുന്നത്. നമ്മളെ ലെവലിൽ എന്ന് പറയുമ്പോൾ നമ്മൾ അതിലേക്ക് പതുക്കെ പടിപടിയായിട്ട് കയറുന്ന വ്യക്തികളാണ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. 29. സമൂഹം സർവഭൂതേഷു നമേ ദേശോസ്തി ന പ്രിയഃ യേ ഭജന്തി തു മാം ഭക്ത്യാ മയി തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷപാതവുമില്ല. എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തി പുരസരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഇതിൽ പറഞ്ഞ ഈ ശ്ലോകത്തിൽ പറയണത് ഭഗവാൻ പറയണ എനിക്ക് ആരോട് അസൂയില്ല. അപ്പൊ നമ്മൾ ചിന്തിക്കും നമ്മൾ പറഞ്ഞില്ല നമ്മൾ പൃഥുക്കളെ പൂജിക്കണം, അതിൽ ദേവന്മാരെ പൂജിച്ച ഭഗവാന് അസൂയ വരണ്ടേ? കാരണം ഭഗവാൻ പറയണത് നമുക്ക് കേൾക്കണില്ല. അത് ഭഗവാൻ അതെന്ന് പറഞ്ഞു എനിക്ക് ആരുടെ അസൂയില്ല എന്ന് ഭഗവാനെ ക്ലിയർ കട്ട് പറഞ്ഞു. പക്ഷേ അതിലൊരു കാര്യം പറയുന്നുണ്ട്. എല്ലാറ്റിനും പക്ഷേ എന്നുള്ളൊരു വേർഡ് ഉപയോഗിക്കുന്നുണ്ട്. ഭക്തി പുരസ്കാരം അല്ലെങ്കിൽ ഭക്തി പുരസ്കാരം ആരാണ് എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവനിൽ ഞാൻ അധിവസിക്കുന്നു. അപ്പൊ
ഭഗവാനെ നമ്മൾ മുൻനിർത്തിയിട്ട് അല്ലെങ്കിൽ ഭഗവാനെ സേവിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാന് നമ്മളെ മനസ്സിലുണ്ടാവും, അല്ലെങ്കിൽ നമ്മളെ ഹൃദയത്തിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. രണ്ടും പറയണം. ഭക്തൻ എന്ന് പറയണത്, ഭക്തന്റെ ഒരു ഇത് പറയണത്, ഭക്തന്റെ ഹൃദയത്തിൽ ഭഗവാനും ഭഗവാന്റെ ഹൃദയത്തിൽ ഭക്തനായിരിക്കും. അപ്പൊ രണ്ടുപേരും നമ്മൾ കണക്ഷൻ അതാണ്. അപ്പൊ അല്ലാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ആയിരിക്കില്ല. ഇത് രണ്ടും ഓരോ. അതിന് കാരണം എന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾ സിമ്പിളായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മക്കളോടായിരിക്കും നമുക്ക് എന്തായിരിക്കും നമ്മളോട് നമുക്ക് കൂടുതൽ സ്നേഹം. ഇത് തന്നെയാണ് ഭഗവാന്റെ ഭക്തരോട് ഭക്തന് ദേഷ്യം. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ മറ്റുള്ള കുട്ടികൾക്ക് ദേഷ്യം നമുക്ക് ഇഷ്ടമില്ല എന്നൊന്നുമല്ല, പക്ഷെ അത് അവരോടൊന്നുമില്ല, അവരോടൊക്കെ സ്നേഹം ഒക്കെയാണ് നമ്മൾ ബാക്കിയുള്ള റിലേറ്റീവ്സിന്റെ ഒക്കെ. പക്ഷെ നമ്മളോട് മക്കളോട് നമുക്ക് അറ്റാച്ച്മെന്റ്. ഇത് തന്നെയാണ് ഭഗവാനുള്ളത്. വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ അതും ഭഗവാൻ അത് തന്നെയാണ്. ഭഗവാന്റെ കാര്യങ്ങൾ നോക്കി ഭഗവാന്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് എല്ലാവരും ചെയ്യുമ്പോ ഭഗവാനോട് അത്ര ഭക്തിയാകുമ്പോ ഭഗവാന്റെ മനസ്സില് ഭക്തന്റെ മനസ്സിൽ ഭഗവാൻ ഇരിക്കുന്നു ഭഗവാൻ പറഞ്ഞത്. അപ്പൊ അതാണ് പറഞ്ഞ ഭക്തന്റെ ആയ ലെവലുകൾ. അപ്പൊ ഇത്രയും നമ്മൾ ശ്ലോകങ്ങൾ പറഞ്ഞു വരുന്നത് ഭക്തൻ എന്താണെന്നും ഭക്തന്റെ ക്വാളിറ്റി എന്താണെന്നും ഭക്തൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇതിൽ പറഞ്ഞത് എന്തെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒരു പെർഫെക്റ്റ് ഭക്തനായി കഴിഞ്ഞാൽ ആ ഭക്തന്റെ ഗുണമാണ് ഈ ഇതിൽ പറഞ്ഞു തരുന്നത്. ഈ ഭക്തന്റെ ഇതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ഭക്തന്റെ ഉള്ളിലായിരിക്കും ഭഗവാൻ ഉണ്ടാവും. അപ്പൊ നമ്മൾ ആ ഭക്തനെ കണ്ടു കഴിഞ്ഞാൽ ഭഗവാനെ കാണുന്നതിന് തുല്യാണ്. ആ ഭക്തനെ നമുക്ക് യാതൊരു ചിന്തിക്കും വേണ്ട, നമ്മൾ തീർച്ചയായിട്ടും നമ്മളെ നമിച്ചിരിക്കണം. കാരണം ആ ഭക്തന്റെ മനസ്സിൽ ഭഗവാൻ ഇരിപ്പുണ്ട്. അപ്പൊ ഭഗവാനെ നമുക്ക് വേറെ അന്വേഷിച്ച് പോകണ്ട, ഭഗവാന്റെ ആ ഭക്തന്നെ ഉണ്ട്. പക്ഷെ വേറെ ഒരു കാര്യം കൊണ്ടും പറയുന്നത്, ബാക്കിയുള്ളവരോട് എനിക്ക് ദേഷ്യവും കാര്യങ്ങളൊന്നുമില്ല, അവരെ വഴിക്ക് അവർ പോയിക്കോട്ടെ, എനിക്ക് അതിന് വിഷമമില്ല, പക്ഷെ എൻ്റെ ഭക്തനോട് എനിക്ക് ഇഷ്ടമായിരിക്കും. നമ്മൾ അത് ശ്രദ്ധിച്ചാൽ അറിയാം. നമ്മൾ തീർത്ഥാടനത്തിനൊക്കെ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട എപ്പോഴും നമ്മൾ ഭക്തന്മാരെ കൂടെ തന്നെ പോകണം. അതാണ് ഭക്തസംഘം നമുക്ക് വളരെ ആവശ്യം എന്ന് പറയുന്നത്. ഭക്തസംഘം ഉണ്ടെങ്കിലോ ഭക്തന്റെ കയ്യിൽ ഭഗവാൻ ഉണ്ടാവും. നമുക്ക് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 100 ഭക്തന്മാരെ കൂടെ ഭക്തൻ ഇല്ലാത്ത ഒരു വ്യക്തി പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭക്തന്മാരുടെ ക്വാളിറ്റി കാരണം കൊണ്ട് നമ്മളും അറിയാണ്ട് ഭക്തനായി മാറും. നമ്മൾ അതിന് സത്സംഗം എന്ന് പറയുന്നത്. 100 ഭക്തന്മാരുണ്ടെങ്കിൽ ഒരു 5 ഭക്തന്മാരെ അൾട്ടിമേറ്റ് ഭക്തരല്ലെങ്കിൽ അവർ മാറിയിരിക്കും, അവർ ഭക്തന്മാരായിരിക്കും. തിരിച്ചുണ്ടെങ്കിൽ തിരിച്ചു സംഭവിക്കും. അത് കാരണം കൊണ്ട് അതും പറയുന്നുണ്ട്, അങ്ങനത്തെ സ്ഥലത്തിൽ പോകരുത്. ഇവര് അങ്ങനത്തെ ആൾക്കാർ നെഗറ്റീവ് പറയണമെന്ന് വെച്ചാൽ ഗംഗയിൽ പോയി കുളിക്കണം എന്നാണ് പറയുന്നത്. അത്രയും ഡേഞ്ചർ ആയിരിക്കും, കാരണം നമ്മൾ അത്രയും നെഗറ്റീവ് ആക്കി കളയും. അപ്പൊ അതും ശ്രദ്ധിക്കണം. അങ്ങനത്തെ ആൾക്കാരോട് നമ്മൾ കൂടുതൽ ഇത് ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ അതിലേക്ക് പോകും വീണ്ടും, മനസ്സിലായി. അപ്പൊ അത് കാരണം നമ്മൾ അതിനെപ്പോഴും ഭക്തസംഘം എന്ന് പറയുന്നത് ഇത് അതിന്റെ ഒരു ഉദാഹരണമാണ്. അങ്ങനത്തെ ഉള്ള ഭക്തന്മാരെ മനസ്സിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ടാവും. ആ ഭക്തനെ കാണാനാണ് ഭഗവാൻ. അപ്പൊ നമ്മളിപ്പോ അമ്പലങ്ങളിൽ പോകണമെങ്കിൽ, പ്രാർത്ഥന സ്ഥലങ്ങളിൽ പോകണമെങ്കിൽ ആ ഭക്തനെ കാണാനാണ് ഭഗവാൻ എപ്പോഴും. നമ്മളെ വീട്ടിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തി കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കും, ആ വ്യക്തി നമ്മളെ വീട്ടിൽ വരുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ച്. ഇത് തന്നെയാണ് ഭഗവാനും ചെയ്യുന്നത്. ഏതൊരു അമ്പലത്തിൽ പോകണേ, എവിടെ ചെല്ലണമെങ്കിൽ ആ ഭക്തനെ കൂടുതൽ പ്രയോറിറ്റി ഭഗവാൻ കാണിച്ചു കൊടുത്തിരിക്കും. അതിനിപ്പോ നിങ്ങളെ ഗ്രൂപ്പിൽ തന്നെ ആരെങ്കിലും ശ്രദ്ധിച്ചാലേ അറിയാം, അങ്ങനത്തെ ഭക്തന്മാർ വരുമ്പോൾ പല കാര്യങ്ങളും അവിടെ നമുക്ക് കാണാൻ കഴിയും, മനസ്സിലായി. സാധാരണ രീതിയിൽ ചിലർക്ക് മനസ്സിലായില്ല എന്ന് വരാം. സാധാരണ നമ്മളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലായി, ആ ഭക്തന് വേണ്ടിയാണ് പല കാര്യങ്ങളും ഭഗവാൻ ചെയ്താണ്ട്. നമ്മളെ പല കഥകളും നമുക്കറിയാം. നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിലാണെങ്കിൽ അതിനോട് ബന്ധപ്പെട്ടുള്ള പല കഥകളും നമുക്കറിയാം. ആ ഭക്തന് വേണ്ടി ഭഗവാൻ പലതും ചെയ്തു കൊടുക്കുന്ന കഥകൾ നമുക്ക് കേട്ടിട്ടുണ്ട്. അപ്പൊ അതിന് പറഞ്ഞാൽ ആ ഭക്തന്റെ മനസ്സിലായിരിക്കും ഭഗവാൻ. അപ്പൊ ഭക്തന്റെ മനസ്സിൽ ഭഗവാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തും ചെയ്യാൻ പറ്റുമല്ലോ. ഹരേ കൃഷ്ണ മാതാജി. നെക്സ്റ്റ്. ഹരേ കൃഷ്ണ. അഭിജേത് സുദുരാചരഃ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യഃ സമ്യക് വ്യവസിതോ ഹി സഹ. ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഭക്തന് വീഴ്ച വന്നു, ഒരു ഭക്തനാണ് പറഞ്ഞത്, ഒരാൾ ആദ്യം. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാലും അയ്യോ ആ വ്യക്തി ഇങ്ങനെ ചെയ്തല്ലോ എന്ന് നമ്മൾ പറഞ്ഞ് തള്ളിക്കളയേണ്ട ആവശ്യമില്ല. കാരണം ആ ഭക്തന് ഭഗവാൻ വീണ്ടും ഒരു അവസരം കൊടുക്കുകയും ചെയ്യും. അവന് ആയ തെറ്റിൽ നിന്നും അതിന് പ്രായശ്ചിത്തം കിട്ടി ഓട്ടോമാറ്റിക്കായിട്ട്. നമ്മളെ ഭഗവാൻ മാത്രം അങ്ങനത്തെ രീതിയിൽ ഷോർട്ട് കട്ടായിട്ട് പ്രായശ്ചിത്തം ഇല്ലാണ്ട് ഭക്തി സേവനത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പ്രായശ്ചിത്തം കിട്ടും. ബാക്കിയുള്ള ദേവന്മാരും പല കാര്യങ്ങളും വേദങ്ങളിൽ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇന്ന പ്രായശ്ചിത്തം, ഇന്ന തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന പ്രായശ്ചിത്തം ചെയ്യണം, മനസ്സിലായി. ഇപ്പൊ നമ്മളെ അങ്ങനെ പല കാര്യങ്ങളും ആ വേദങ്ങളിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷെ ഭക്തിയുത സേവനത്തിൽ മാത്രം എന്തെങ്കിലും നമ്മളെ കയ്യിൽ നിന്ന് ഒരു തെറ്റ് വന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ, ഭക്തന്റെ കയ്യിൽ നിന്ന് തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ അതിന് പറയുന്നത്, അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ അയാളെ സാധുവായിട്ട് കരുതണം. ഒരു ഭക്തനെ സംബന്ധിച്ചിട്ടുണ്ട്. അല്ലാണ്ട് നമ്മള് വേറെ ടൈപ്പ് നമ്മൾ അസുരന്മാരെ അല്ലെങ്കിൽ നിരീശ്വരവാദികളല്ല പറയുന്നത്. ഭക്തനെ സംബന്ധിച്ച് അവന്റെ കയ്യിൽ നിന്ന് ഒരു തെറ്റ് വന്നാൽ പോലെയും അവനെ നമ്മൾ സാധുവായിട്ട് കാണണം. കാരണം അവൻ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി
പിന്നെ തെറ്റ് പറ്റുന്ന ആ ഭക്തന് മനസ്സിലായി കഴിഞ്ഞാൽ വീണ്ടും അത് വിട്ടിട്ട് വീണ്ടും ഭക്തിയുത സേവനത്തിലേക്ക് ആൾ തിരികെയും ആ ലെവലിലേക്ക് ആൾ വളരുകയും ചെയ്യും. അത് കൺഫേം. അതിന് ഭഗവാൻ എപ്പോഴും ഭക്തന്റെ സംരക്ഷണം, ഒന്നാമത്തെ തെറ്റ് സംഭവിക്കില്ല. അഥവാ തെറ്റ് സംഭവിച്ചാൽ തന്നെ ഭഗവാൻ അത് മാറ്റി കൊടുത്തിരിക്കും. കാരണം വീണ്ടും ഭക്തിയുത സേവനത്തിൽ ചെയ്യുമ്പോൾ ആളുടെ പാപകർമ്മങ്ങൾ തന്നെ മാറിപ്പോകുന്നതാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. അപ്പൊ ഒരു ഭക്തനെ ഭഗവാൻ അങ്ങനെ സംരക്ഷിക്കുന്നു. ഈവൻ തെറ്റ് ചെയ്താൽ അടക്കം ഭഗവാനെ സംരക്ഷിച്ചിരിക്കും. നമ്മൾ അങ്ങനത്തെ ദുഷ്കർമ്മം എന്നാണ് പറഞ്ഞിട്ടുള്ളത്, മനസ്സിലായി? അപ്പൊ അങ്ങനത്തെ ദുഷ്കർമ്മങ്ങൾ ചെയ്താൽ പോലും പറഞ്ഞിട്ടുള്ളത്, അതാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞ ദുഷ്കർമ്മങ്ങൾ ചെയ്താൽ പോലും ഒരു ഭക്തനെ ഭഗവാൻ അതാണ് ഈ നമ്മളെ ഈ ചാപ്റ്ററിന്റെ ഏറ്റവും വലിയ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. ഒരു ഭക്തൻ എന്തായിരിക്കണം അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും. ഒരു തെറ്റ് ചെയ്താൽ തന്നെ ഭഗവാൻ സഹിക്കുന്നതാണ്. അതിന്റെ അർത്ഥം റിപ്പീറ്റ് ചെയ്യുന്നല്ല. അത് വേറെ തെറ്റാ. ചില ആൾക്കാരുണ്ട്, അത് എന്തുകൊണ്ട് ഞാൻ ഭക്തൻ എന്ന റേഞ്ചിൽ അഭിനയിക്കുക എന്തെങ്കിലും ആയിക്കോട്ടെ, അവരിങ്ങനെ തെറ്റുകൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അവിടെ കേസ് മാറി. പക്ഷെ സാധാരണ രീതിയിൽ ഭക്തന് തെറ്റ് സംഭവിക്കില്ല. അഥവാ കാരണം അത്രമായ ഭയങ്കര പിടുത്തായിരിക്കും. ഈ ലോകം അങ്ങനെ, ഭൗതിക ലോകം അതാണ്, ഏത് സമയത്തും തെറ്റുകൾ സംഭവിക്കാം. അപ്പൊ അങ്ങനെ തെറ്റുകൾ സംഭവിച്ചാൽ തന്നെ അത് ഭഗവാൻ സഹിക്കും, അല്ലെങ്കിൽ അതിനുള്ള പ്രായശ്ചിത്തം ഭഗവാൻ തന്നെ ചെയ്തു കൊടുക്കുന്നതാണ് ഈ ശ്ലോകം. ഭക്തനെ രക്ഷിക്കുന്ന ഒരു ശ്ലോകമാണ് ഇത്. അടുത്ത മാതിരി 32. മാം ഹി പാർത്ഥവ്യപാശ്രിത്യേ യേഭിസ്സുഃ പാപയോനയഃ സ്ത്രീയോ വൈശ്യാസ്തദാ ശൂദ്രാഃ തേഭി യാന്തി പരാം ഗതിം. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആയാൽ ആരായാലും ശരി പരമപദം പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് ഭഗവാൻ ഒരാളോടും ഒരു പക്ഷഭേദവും ഇല്ല. ബ്രാഹ്മണൻ തന്നെ എന്നെ പൂജിക്കണമെന്നോ അല്ലെങ്കിൽ വേറെ ഭക്തർ അങ്ങനെ ഒന്നുമില്ല. ഭഗവാൻ പറയണത് ഇത്രേ ഉള്ളൂ, ആരാണ് എന്നെ ആശ്രയിക്കും, പാർത്ത് എന്നെ ആശ്രയിക്കുന്നവർക്ക് അവർക്ക് അവരെ ക്വാളിറ്റി ഒരു കാര്യം ഞാൻ നോക്കില്ല. അവർക്ക് ആരായാലും ശരി എൻ്റെ പരമപദം പ്രാപിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ഒരു ഭക്തന് ഗ്യാരണ്ടി കൊടുക്കണം. ഭക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ ആശ്രയിക്കുന്നവർക്കും, ഭക്തന്റെ റേഞ്ച് അല്ല, അതിനെ താഴ്ന്ന ലെവലായാലും ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കുകയും ഭഗവാനെ പറ്റി ചിന്തിക്കുകയും ഭഗവാനോട് കാര്യങ്ങൾ പറയുന്ന ഒരു സാധാരണ നമ്മൾ ഭക്തനെ സംബന്ധിച്ചാണെങ്കിലും ഭഗവാൻ അത്ര ഗ്യാരണ്ടി പറഞ്ഞിരിക്കുകയാണ്, അവരെന്റെ പരമപദം പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഭഗവാൻ എല്ലാ ലെവലിലുള്ള ഭക്തന്മാർക്കും ഇതിൽ പറഞ്ഞു കൊടുക്കുന്നതാണ്. ഏറ്റവും ടോപ്പ് ലെവലിലുള്ള ഭക്തന്മാരുണ്ട്, താഴ്ന്ന ലെവലിൽ നമ്മൾ മീഡിയം ലെവലുണ്ട്. ഇവരൊക്കെ പറ്റിയുള്ള കമ്പാരിസൺ ആണ് ഈ ചാപ്റ്ററിൽ വരുന്നത്. അതിൽ ഏറ്റവും ലെവലിൽ താഴ്ന്നിടത്താണെങ്കിലും ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ എല്ലാ കാര്യങ്ങളും കൊടുക്കും. ഭഗവാൻ ആരോടും ഒരു ദേഷ്യവും ഇല്ല, എല്ലാവരോടും സ്നേഹമാണ്. പക്ഷെ സ്വന്തം ഭക്തരോട് ഭയങ്കര സ്നേഹം കൂടുതലായിരിക്കും. അവർ തെറ്റ് ചെയ്താൽ തന്നെ അവരെ ഭഗവാൻ രക്ഷിച്ചിരിക്കും. ഇത്രയാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ ഭഗവാൻ ഈ ചാപ്റ്റർ കഴിഞ്ഞില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മന്മനാഭവ മദ്ഭക്താഃ മധ്യാജീ മാം നമസ്കുരു മാമേ വൈശസി യുക്തേവം ആത്മാനം മത്പരായണഃ. എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതിൽ പറഞ്ഞത് അൾട്ടിമേറ്റ് നീ ഒരു ഭക്തനാവാൻ തരുന്ന ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭക്തനായി എന്നിൽ തന്നെ മുഴുകി എന്നെ ഭക്തിയുത സേവനം ചെയ്താൽ തീർച്ചയായും എന്നെ പ്രാപിക്കുന്ന ഭഗവാൻ ഗ്യാരണ്ടി. ഒരു ഭക്തനെ സംബന്ധിച്ച് ഒരു ഗ്യാരണ്ടി ഭഗവാൻ കൊടുക്കണ്. ആദ്യം ഭഗവാൻ എന്താണെന്നൊക്കെ പറഞ്ഞു കൊടുത്തു, പിന്നെ പലതരം ലോകങ്ങൾ പറഞ്ഞു കൊടുത്തു, ഭക്തന്റെ ക്വാളിഫിക്കേഷൻ പറഞ്ഞു കൊടുത്തു, പലതരം ഭക്തന്മാരുടെ പ്രശ്നങ്ങൾ പറഞ്ഞു കൊടുത്തു, അതുപോലെ തന്നെ പലതരം ലോകങ്ങളുണ്ടെന്നും ദേവലോകം അങ്ങനത്തെ ലോകങ്ങൾ അവിടേക്ക് പോകാൻ പറ്റുന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. പിന്നെ എനിക്ക് ആരോടും ദേഷ്യമില്ല എന്ന് പറഞ്ഞു കൊടുത്തു. അതേപോലെ തന്നെ എൻ്റെ ഭക്തന്മാരോട് എനിക്ക് ഭയങ്കര സ്നേഹമാണെന്ന് പറഞ്ഞു കൊടുത്തു. എൻ്റെ ഭക്തന്മാർ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഞാൻ ക്ഷമിക്കുന്നു പറഞ്ഞു കൊടുത്തു. പിന്നെ ലാസ്റ്റ് പറയണ ഏത് കുലത്തിൽ എവിടെ ആയിരുന്നൊന്നും എനിക്കില്ല, എന്നെ സ്നേഹത്തോട് പത്രം പുഷ്പം ഫലം തോയം അയല്ല വലിയ എന്നെ പ്രാർത്ഥിച്ച് അവരോട് എനിക്ക് പ്രത്യേക സ്നേഹം ഉണ്ടാവുന്നു. അത് കാരണം കൊണ്ട് നിങ്ങൾ എല്ലാവരും അതാണ് എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുക, അങ്ങനെ ചെയ്യുക. അതാണ് ഇതിന്റെ. അപ്പൊ അൾട്ടിമേറ്റ് ഭക്തിയോഗത്തിന്റെ ഇത് കഴിഞ്ഞു. കഴിഞ്ഞു. അപ്പൊ ഇതില് പറയുന്നത്, അപ്പൊ ഇതില് ലാസ്റ്റ് ചാപ്റ്ററിൽ നമ്മൾ പറഞ്ഞു വരുന്നത് ഒന്നുകൂടെ ഞാനൊന്ന് കൺക്ലൂഡ് ചെയ്യണ്. ഹരേ കൃഷ്ണ.
എന്താണ് ഭഗവാൻ എന്ന് പറഞ്ഞു, എന്താണ് രാജവിദ്യ രാജഗുഹ യോഗം എന്ന് പറഞ്ഞു. രാജവിദ്യ അതായത് ആത്മാവും പരമാത്മാവും തമ്മിലുള്ള കണക്ഷൻസ്. അപ്പൊ അത് ഭയങ്കര സീക്രട്ട് ആയിരിക്കണം. പിന്നെ ഭഗവാൻ എന്താണെന്ന്, ഭഗവാന്റെ റോൾ, ഈ ലോകത്തുള്ള ഭഗവാന്റെ റോൾ, ഭഗവാൻ എന്താണെന്ന് നമുക്ക് പറഞ്ഞു തന്നു. പിന്നെ ഭഗവാൻ എന്താണ് പലതരം ഭക്തന്മാരെ പറ്റി പറഞ്ഞു തന്നു. പിന്നെ ഭഗവാൻ പറഞ്ഞു തന്നത് പലതരം ലോകങ്ങളുണ്ടെന്നും അത് പറഞ്ഞു തന്നു. പിന്നെ ഭഗവാന്റെ ഭക്തനോട് ഭഗവാന് ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഭഗവാന്റെ അത് പറഞ്ഞിട്ട് സുഹൃത്തും ഭഗവാൻ ഭക്തന്റെ മനസ്സിലാണെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ പറഞ്ഞു. ലാസ്റ്റ് അൾട്ടിമേറ്റ് ഏത് കുലം ഒന്നുമില്ല എനിക്ക്, പിന്നെ ഇതൊന്നും ചെയ്യാത്തവരോടും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, അവരവരുടെ കാര്യം വെച്ച് പോകുന്നല്ലാണ്ട് എനിക്ക് ആരോടും ദേഷ്യം. പക്ഷെ എൻ്റെ ഭക്തനോട് എനിക്ക് ഇഷ്ടമായിരിക്കും. ആ ഭക്തൻ തെറ്റ് ചെയ്താൽ തന്നെ അത് ഞാൻ സഹിക്കും. അപ്പൊ അതിനനുസരിച്ച് അപ്പൊ അതും ഭഗവാൻ ഒരു ഗ്യാരണ്ടി കൊടുക്കണം. പിന്നെ പറയണം, എന്നെ പ്രാർത്ഥിച്ചവർക്ക് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കും. അവർക്ക് എന്താ വേണ്ടെന്ന് അത് ആലോചിച്ചിട്ട് ഞാൻ ചെയ്തു കൊടുക്കും. പിന്നെ ആർക്ക് ഏത് ഭഗവാൻ ഏത് ദേവന്മാരെ എടുത്തു പോയി കഴിഞ്ഞാൽ അൾട്ടിമേറ്റ് ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഈ ശ്ലോകത്തിൽ. അപ്പൊ അൾട്ടിമേറ്റ് രാജവിദ്യ രാജഗുഹ യോഗം ചാപ്റ്റർ നമുക്ക് ഇവിടെ ക്ലോസ് ചെയ്യാം. കുറച്ച് സമയം വൈകിപ്പോയി, ഇത്തിരി വലിയ ചാപ്റ്റർ അത്. പെട്ടെന്ന് പറയാൻ കുറേ ഉണ്ട് ഇതില്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഒന്ന് ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്യാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. തിരുമാതാജി ക്ലോസ് ചെയ്യല്ലേ? എങ്ങനെ ക്ലോസ് ചെയ്തോളൂ പ്രഭുജി. ശരിക്കും 3 പ്രാവശ്യം നമുക്ക് ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചിട്ട് ക്ലോസ് ചെയ്യാം. ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ ഹരേ, രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ. ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ മാതാജി ക്ലോസ് ഹരേ ചെയ്യട്ടെ. കൃഷ്ണ. ക്ലോസ് ചെയ്തോളൂ പ്രഭുജി. ഹരേ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.